ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ മാതാജി. ആരാണ് പഠിച്ചത്? ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഞാൻ ചൊല്ലട്ടെ? ആ ആ ഹരേ കൃഷ്ണ. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം 1-ാം സ്കന്ധം 1-ാം അധ്യായം 1 ശ്ലോകം 1. ഓം നമോ ഭഗവതേ വാസുദേവായ. ജന്മാദ്യസ്യ യതോന്നയാദിതരജശ്ചാത്തേഷ്വഭിജ്ഞസ്വരാട് തേനേ ബ്രഹ്മഹൃദായ ആദികവയേ മുഹ്യന്തി യസ്സൂരയഃ തേജോ വാരിമൃതാം യഥാ വിനിമയോ യത്ര ത്രിസർഗോ അമൃഷാ ധാംനാസേന സദാ നിരസ്തഗുഹകം സത്യം പരം ധീമഹി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നന്നായി മാതാജി. മാലു മാതാജിക്ക് ചൊല്ലണോ? ഹരേ കൃഷ്ണ മാതാജി. ദണ്ഡാത് പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജന്മാദ്യസ്യ യതോന്വയാദിതരതശ്ചാത്തേഷ്വഭിജ്ഞസ്വരാട് തേനേ ബ്രഹ്മഹൃദായ ആദികവയേ മുഹ്യന്തി യത്സൂരയഃ തേജോ വാരിമൃതാം യഥാ വിനിമയോ യത്ര ത്രിസർഗോ മൃഷാ ധാംനാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി കേൾക്കുന്നില്ല. മാതാജി നന്നായിട്ട് ചൊല്ലി. ചൊല്ലാൻ പഠിക്കണം എല്ലാവരും. അതേ മീറ്ററില് എല്ലാവരും കാണാൻ പറ്റിയല്ലേ? സന്തോഷം. എല്ലാവരും വീഡിയോ ഓൺ ചെയ്തിട്ടുണ്ട്. നന്നായി. ഇങ്ങനെ തന്നെ പോയാൽ മതി. 3 വർഷം അത്രേ ഉള്ളൂ ആഗ്രഹം. ബാക്കി എല്ലാവരും പറ്റുവാണെങ്കിൽ വീഡിയോ ഓൺ ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മളൊരു ഇന്ററാക്റ്റീവ് സെഷൻ ആയിട്ടാണ് നമ്മള് എല്ലാവരും ശ്രമിക്കണം. ആദ്യം തന്നെ എനിക്ക് ശ്ലോകം പഠിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ വിടാൻ പാടില്ല. ഭഗവാൻ നമ്മുടെ ശ്രമം നോക്കും. എങ്ങനെയാണോ യശോദമയ്യ ഭഗവാനെ ദാമോദരനാക്കാൻ വേണ്ടി അല്ലെ, ഉരുളി കെട്ടിയിടാൻ വേണ്ടി ഓടി. അപ്പൊ 2 വിരലില് കുറവുണ്ടായിരുന്നു അല്ലെ ആ കയറ്. എന്തൊക്കെയാണത്? ആ 2 വിരൽ എന്തൊക്കെയാ? 2 സെന്റിമീറ്റർ കുറവുണ്ടായിരുന്നു. ഒന്ന് നമ്മുടെ പരിശ്രമം, രണ്ടാമത്തത് ഭഗവാന്റെ കൃപ. ഭഗവാന്റെ കൃപ. അപ്പൊ ഭഗവാന്റെ കൃപ വെറുതെ കിട്ടില്ല അല്ലെ. ശ്ലോകം ഇങ്ങനെ വെറുതെ അവിടെ ബുക്കിൽ ഉണ്ടാവും. പക്ഷെ നമ്മളിങ്ങനെ വെറുതെ ഇരുന്ന് എന്നെ കൊണ്ടാവില്ല എന്ന് വെച്ചാൽ പറ്റില്ല. നമ്മുടെ പരിശ്രമം ഭഗവാൻ നോക്കും. നമ്മൾ എത്ര പരിശ്രമിക്കുന്ന കാരണം ഇതൊന്നും നമ്മളെ കഴിവല്ല. ഇതൊക്കെ ഭഗവാൻ തരുന്ന ആ ഒരു ഇതാണ് ബുദ്ധിയോഗം. തഥാമി ബുദ്ധിയോഗം ഭഗവാൻ തരും. പക്ഷെ ആ പരിശ്രമം ഭഗവാൻ നോക്കും. ഇല്ലെങ്കിൽ ഭഗവാനും വിചാരിക്കും ശരി വേണ്ട, നീ യഥാമം പ്രവർത്തത്. പക്ഷെ നമ്മള് ശ്രമിക്കുക. ഓക്കെ, മെല്ലനെ എല്ലാവർക്കും പഠിക്കാൻ പറ്റും. എല്ലാവരും ബ്രഹ്മമുഹൂർത്തത്തിൽ എണീച്ചിട്ട് എന്താ പറയാ മന്ത്രം അല്ലെങ്കിൽ ആ ശ്ലോകം വീണ്ടും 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 കേൾക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്താ വേഗം പഠിക്കാൻ പറ്റും. അപ്പൊ അതില് ആ ജന്മാദ്യസ്യത അതിലെ 7 കാര്യങ്ങൾ പറയുന്നത് അല്ലെ. നമുക്ക് ഓരോരുത്തരായിട്ട് കൈ ഉയർത്തിയിട്ട് അതിന്റെ 7 കാര്യങ്ങൾ പറയും. അല്ലെങ്കിൽ എല്ലാവരും കൂടെ പറയുമ്പോ എനിക്ക് കൺഫ്യൂഷൻ ആവും. ഏതൊക്കെയാണ് ആ 7 കാര്യങ്ങൾ? ഏതൊക്കെയാ ഭഗവാന്? അത് യെസ് വത്സല മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഭഗവാനാണ് ഈ പ്രപഞ്ചത്തിലെ സൃഷ്ടി സ്ഥിതി സംഹാരത്തിന് എല്ലാത്തിനും കാരണഭൂതൻ ഭഗവാനാണ്. ഓക്കെ, അത് ആദ്യത്തത്. രണ്ടാമത്തത് വേറെ ആരെങ്കിലും പറയോ? രണ്ടാമത്തത് ദീപ മാതാജി. രണ്ടാമത്തത് എന്താ? അൺമ്യൂട്ട് ചെയ്യാം. ഭഗവാൻ എല്ലാ വസ്തുക്കളുടെയും ജ്ഞാനിയാണ്. ഭഗവാൻ സ്വതന്ത്രനുമാണ്. ഓക്കെ, ഗീത മാതാജി അടുത്തത്. ഇതൊരു ഭക്തി വൈഭവ് ചോദ്യമാണ് കേട്ടോ. ചോദ്യം ആദ്യത്തെ അധ്യായത്തിന്റെ ചോദ്യം ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് കിട്ടിയിട്ടുണ്ട്. അത് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാം. അടുത്തത്. എനിക്ക് പോലും ഭഗവാനെ മനസ്സിലാക്കാൻ പ്രയാസമാണ്. ദേവന്മാർക്ക് പോലും അല്ലെ. ശ്രീരഞ്ജനി മാതാജി അടുത്തത്. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്യാൻ പറ്റുന്നില്ലേ?
ഹരേ കൃഷ്ണ. ഓക്കെ, മാതാജി പറഞ്ഞോളൂ. ഭഗവാൻ സർവസ്വതന്ത്രനാണ്. അത് അത് പറഞ്ഞോ? ഓൾറെഡി പറഞ്ഞു. പറയാത്ത കാര്യം ഏതാ? ഭഗവാനാണ് എല്ലാ വസ്തുക്കളുടെയും ആധാരം. അതൊക്കെ പറഞ്ഞു. അടുത്തത് മാതാജി, മായാതീത മംഗള മാതാജി. ഹരേ കൃഷ്ണ. ശാശ്വതനായി ഗോലോകത്തിൽ ഗോലോകത്ത് ഭഗവാൻ ശ്യാമസുന്ദര രൂപത്തിൽ സ്ഥിതി രൂപത്തില്. ചെയ്യുന്നു. വെരി ഗുഡ്. രാജശ്രീ മാതാജി, അടുത്തത് ഏതാ? ഭഗവാൻ പരിപൂർണ സത്യമാകുന്നു. സത്യമാകുന്നു അല്ലെ? ഓക്കെ, പരം സത്യം പരം ധീമഹി. ഗിരിജ മാതാജി. അതിന് പറയാൻ പറഞ്ഞ മാതാജി, പരിപൂർണനാണ് ഭഗവാൻ, പരമദിവ്യ. ഓക്കെ, അപ്പൊ നമ്മൾ ഓൾറെഡി അത് ഈ 7 കാര്യങ്ങൾ അല്ലെ ഭഗവാനെ കുറിച്ച്, അതായത് എന്താ പറയാ, ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ 7 കാര്യങ്ങളാണ് നമ്മൾ ഇപ്പൊ പഠിച്ചത്. അത് ആദ്യത്തെ ശ്ലോകം. ആദ്യത്തെ ജന്മാദ്യസ്യ യഥാൻ വയ്യാത് ഇതരതശ്ചാർത്തേഷു അഭിജ്ഞ സ്വരാട്ട്. ഭഗവാൻ സ്വരാട്ട് ആണ്, സ്വതന്ത്രനാണ് അല്ലെ? എല്ലാം അറിയുന്നു ഭഗവാൻ. ഭഗവാൻ ഡയറക്റ്റ് ആയിട്ടും ഇൻഡയറക്റ്റ് ആയിട്ടും എല്ലാം അറിയുന്നു അല്ലെ? ഇൻഡയറക്റ്റ് ആയിട്ടും ഡയറക്റ്റ് ആയിട്ട് അറിയുന്നതിന്റെ ഉദാഹരണം എന്തായിരുന്നു നമ്മൾ കൊടുത്തത്? ഏതെങ്കിലും ഉപമ ആയിരിക്കും ഓർമ്മയുണ്ടോ? അല്ലെങ്കിൽ എന്തുകൊണ്ടാ ഭഗവാന് നേരിട്ടും അല്ലാതെയും എല്ലാ കാര്യങ്ങളും അറിയാന്ന് പറയുന്നത്? ഭഗവാൻ എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവായിട്ടുണ്ട്. ഭഗവാൻ പരമാത്മ. ഓക്കെ, മാളു മാതാജി, വേറെ അതൊരു പോയിന്റ്. നേരിട്ടല്ലാതെ ഭഗവാന്റെ ഏജൻസ് ആയിട്ട്. ആരാണ് ഈ ഏജൻസ്? ഗുരു. നേരിട്ടല്ലാതെ ആരൊക്കെയാ മാതാജി ആ ഏജൻസ്? ആരാ? അതായത് നെറ്റ്വർക്ക് പ്രശ്നമുണ്ടോ? കൃഷ്ണ ശ്രീകുമാർ. മറ്റു ദേവീദേവന്മാര്, ദേവന്മാരല്ലേ? മറ്റു ദേവീദേവന്മാരാണ് ഭഗവാന്റെ ഏജൻസ് അല്ലെങ്കിൽ ഭഗവാന്റെ ഓക്കെ പാർട്ട് ആൻഡ് പാർസൽ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം അവരിലൂടെയും ഭഗവാൻ എല്ലാം അറിയും. അതിന് ഒരു ഉപമ നമ്മൾ പറഞ്ഞിരുന്നില്ലേ? എന്തായിരുന്നു ആ ഒരു ഉപമ? നേരിട്ടല്ലാതെയും ഭഗവാൻ അറിയുന്നു, അനോളജി എന്നൊക്കെ പറയും. ആർക്കും ഓർമ്മയില്ല? ഒരു എഞ്ചിനീയറുടെ കാര്യം എന്തെന്ന് പറഞ്ഞോ ദീപ മാതാജി? അൺമ്യൂട്ട് ചെയ്തോളൂ ദീപ നായർ മാതാജി. ഭഗവാൻ ഒരു കുശവൻ പോട്ടറുടെ ജോലി. ഒരു പോട്ടറുടെ ജോലി പറഞ്ഞല്ലേ? പോട്ടർ ഡയറക്റ്റ്, പോട്ടർ ഒരു ഇൻസ്ട്രുമെന്റ് മാത്രം, ഒരു നിമിത്തം മാത്രമാണ് അതില്. ഓക്കെ, അതൊരു കാര്യം. പിന്നെ ഒരു എഞ്ചിനീയറുടെ കാര്യം ആർക്കും ഓർമ്മയിലുണ്ടോ പറഞ്ഞത്? ഒരു വലിയൊരു കൺസ്ട്രക്ഷൻ നടക്കുമ്പോ എനിക്ക് നെറ്റ്വർക്ക് പ്രോബ്ലം ഉണ്ടോ? അവർക്കാണോ? ഓക്കെ, ആർക്കും ഓർമ്മയില്ല? വത്സല മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഒരു എഞ്ചിനീയർ വലിയൊരു കൺസ്ട്രക്ഷൻ കമ്പനിയിൽ മെയിൻ ആയിട്ട് ഒരു എഞ്ചിനീയർ കാണും. ആ എഞ്ചിനീയറുടെ കീഴെ കുറെ എഞ്ചിനീയർമാർ കാണും. അതിന്റെ കീഴിൽ കുറെ ആളുകൾ ജോലി ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷെ എല്ലാ കാര്യങ്ങളും മെയിൻ ആയിട്ടുള്ള ആ എഞ്ചിനീയർക്ക് എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരിക്കും. അതെ, അപ്പൊ അതുപോലെ ഭഗവാന്റെ കീഴിലും ഈ എന്താ പറയാ ദേവീദേവന്മാര്. എത്ര ദേവീദേവന്മാരുണ്ടെന്ന് അറിയോ ആർക്കെങ്കിലും? എത്ര ദേവീദേവന്മാരുണ്ട് നമുക്ക്? ഞാൻ എല്ലാവരും അൺമ്യൂട്ട് ചെയ്യാം. 33 കോടി അല്ലേ? അത്രയും പേരുണ്ട്. അപ്പം അവരൊക്കെ ഭഗവാന്റെ ഏജൻസ് ആണ്. അപ്പൊ ഭഗവാന് അവരിലൂടെയും എല്ലാ കാര്യവും നടത്താൻ പറ്റും. എങ്ങനെയാണോ നിങ്ങള് ഓൺലൈൻ ബാങ്കിങ് ഒക്കെ ഇപ്പോൾ ഉണ്ട് അല്ലെ? എന്താ പറയാ ലോക്ക്ഡൌൺ ടൈം സമയത്ത് പൈസ പോലും ആരും വാങ്ങില്ല. നമ്മളൊക്കെ ഗൂഗിൾ പേ ഒക്കെ ചെയ്യാൻ തുടങ്ങി അല്ലെ? അപ്പൊ നമ്മള് ഡയറക്റ്റ് ബാങ്കിൽ പോകാതെ തന്നെ നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. അതുപോലെ ഭഗവാന് ഗോലോകത്ത് ഇരുന്നു കൊണ്ട് തന്നെ ഭൗതിക ലോകത്തിലെ എല്ലാ കാര്യങ്ങളും നോക്കി നടക്കാൻ പറ്റും. എന്റെ വോയിസ് ബ്രേക്ക് ആവുന്നുണ്ടോ? ഹരേ കൃഷ്ണ. വല്ലാതെ മ്യൂട്ടിലാണ്. ഇല്ലല്ലോ? ഓക്കെ. അപ്പൊ നമുക്ക് അടുത്ത രണ്ടാമത്തെ സെഷൻ, അതായത് രണ്ടാമത്തെ ശ്ലോകത്തിനെ കുറിച്ച് പറയുന്നത്, ഇതിൽ പറയുന്ന നിങ്ങൾ ശ്രീമദ് ഭാഗവതം പൂർണ്ണമായി പഠിച്ചാൽ നിങ്ങളുടെ എല്ലാ വിദ്യാഭ്യാസവും പൂർത്തിയായി. നിങ്ങൾക്ക് വായിക്കാൻ മറ്റൊരു ഗ്രന്ഥവും ആവശ്യമില്ല. നിങ്ങൾക്ക് ഭൗതികവും ആത്മീയവുമായ എല്ലാ അറിവും ശ്രീമദ് ഭാഗവതത്തിൽ നിന്ന് ലഭിക്കുന്നു. അവസാനം കൃഷ്ണനെ ലഭിക്കുന്നു. ഇതാണ് ഇതിന്റെ ലാഭം അല്ലെ? സനാതന ഗോസ്വാമി പറഞ്ഞിട്ടില്ലേ? മദേക ബന്ധു മത്സംഗിൻ മദ്ഗുരു മന്മഹാദന
അനിഷ്ടാരക മദ്ഭാഗ്യ മതാനന്ദനം വസ്തുതേ. നമ്മുടെ ഭാഗ്യമാണ് ശ്രീമദ് ഭാഗവതം കിട്ടിയത്. അല്ലെങ്കിൽ എല്ലാ അറിവും പൂർണ്ണമായി ഈ ഭാഗവതം പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേറെ ഒന്നും വേണ്ട അല്ലെ. ഈ ഒരു പുസ്തകം ഒന്ന് മതി നമുക്ക്. കാരണം എല്ലാം ഇതിലടങ്ങിയിട്ടുണ്ട്. വ്യാസദേവൻ പോലും എല്ലാ വേദങ്ങളും എഴുതിയിട്ടും സന്തുഷ്ടനായില്ല. പക്ഷെ ഭാഗവതം എഴുതിയതോടെ അദ്ദേഹത്തിന് വളരെ സന്തോഷം തോന്നി. അപ്പം രണ്ടാമത്തെ ശ്ലോകമില്ലേ, ഇത് നമുക്ക് വായിച്ചിട്ട് അവിടത്തേക്ക് പോവാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ധർമ്മ പ്രോചിത കൈതപോത്ര പരമ നിർമത്സരാണാം സതാം വേദ്യം വാസ്തവമത്ര വസ്തു ശിവതം താപത്രയോന്മൂലനം ശ്രീമദ് ഭാഗവതേ മഹാമുനി കൃതേ കിം വാ പരൈരീശ്വരേ സാധ്യഹൃതി അവരൂദ്യ അത്ര കൃതിഭി ശുശ്രൂഷുഭി തക്ഷണ എന്ന് പറയുന്നതില് ഭൗതിക പുരോഗതിയെ ലക്ഷ്യം വെച്ചിട്ടുള്ള ധർമ്മകർമ്മങ്ങളെ പൂർണ്ണമായി ഒഴിവാക്കി നിർമ്മല ഹൃദയരായ ഭക്തർക്ക് മനസ്സിലാക്കാൻ സാധ്യമാകുന്ന വിധം പരമസത്യത്തെ ഭാഗവത പുരാണം പ്രതിപാദിക്കും. ഏവരുടെയും ക്ഷേമ താല്പര്യാർത്ഥം യഥാർത്ഥ്യത്തെ വിദ്യയിൽ നിന്നും വേർതിരിക്കുന്ന ശ്രേഷ്ഠമായ ഉണ്മയാണ് പരമസത്യം അല്ലെ. ഈ സത്യം ജനിമൃതി നിർഭരമായ ത്രിവിധ ക്ലേശങ്ങളെയും ഉന്മൂലനം ചെയ്യും. മുനിശ്രേഷ്ഠനായ വ്യാസദേവനാൽ രചിക്കപ്പെട്ട മനോജ്ഞ ഗംഭീരമായ ഈ ഭാഗവതം ഭഗവത് സാക്ഷാത്കാരത്തിന് ഉതകം വിധം സ്വയം പര്യാപ്തമാണ്. ആകയാൽ മറ്റൊരു ധർമ്മശാസ്ത്രത്തിന്റെ ആവശ്യം എന്താണ്? ഭാഗവത മഹാത്മ്യത്താൽ സവിനയത്തോടെ ശ്രദ്ധമായി ഭാഗവത സന്ദേശം ശ്രവിക്കുന്ന ഒരാളുടെ മനസ്സിൽ തൽക്ഷണം ഭഗവാൻ വാസം ഉറപ്പിക്കുന്നു. ശുശ്രൂഷുബി തക്ഷണ, ആ ക്ഷണം തന്നെ ഭഗവാൻ നമ്മുടെ ഹൃദയത്തിൽ വന്നിരിക്കുന്ന ആ ശ്രവിക്കുന്ന. പക്ഷെ എങ്ങനെ ശ്രവിക്കണം? ശ്രദ്ധയോടെ ശ്രവിക്കണം അല്ലെ. ഒരാള് ഭാഗവത സപ്താഹം കേൾക്കാൻ പോയി. ഇപ്പൊ സപ്താഹം കേൾക്കാൻ നമ്മുടെ അവിടെയൊക്കെ അമ്പലത്തിലൊക്കെ സപ്താഹം വെച്ച് കഴിഞ്ഞാൽ 1 മണിയാവുമ്പോഴേക്കും ഭയങ്കര തിരക്കായിരിക്കും. രാവിലെ ഒന്നും ആരും ഉണ്ടാവില്ല പാരായണം കേൾക്കാൻ. പിന്നെ കഥയൊക്കെ കേൾക്കാൻ കുറച്ച് പേര് വരും. പക്ഷെ 1 മണിയാകുമ്പോ എന്താ പ്രസാദം കിട്ടുമല്ലോ, 7 ദിവസം. ആ സമയമാകുമ്പോ ഒരുപാട് ആള് വരും. പക്ഷെ ഒരു വ്യക്തി എപ്പോഴും രാവിലെ തന്നെ പോകും. എന്നിട്ട് പ്രസാദം കഴിക്കാനാണ് വരുന്നത്. അവിടെ ആ ഭാഗവത വേദിയിൽ കിടന്ന് ഉറങ്ങും. അപ്പൊ എന്തുകൊണ്ടാണ് ഈ ഭാഗവത സപ്താഹ വേദിയിലും ഇങ്ങനെ ഭഗവാന്റെ ലീലകളൊക്കെ പറയുന്ന സ്ഥലത്ത് എന്തുകൊണ്ടാ ഒരുപാട് പേര് ഇരുന്ന് ഉറങ്ങുന്നത്? ഇപ്പോഴല്ലേ എനിക്ക് മനസ്സിലായി ഓൺലൈൻ ക്ലാസ്സിൽ ഉറങ്ങുന്നത് ഒരു അതിശയമേ അല്ല. കാരണം ഡയറക്റ്റിൽ ശരിയായ ക്ലാസ്സിൽ ഓഫ്ലൈൻ ഇതിൽ വരെ ആൾക്കാർ ഉറങ്ങും. പക്ഷെ അതിനൊരു കാരണമുണ്ട് അല്ലെ. ആർക്കൊക്കെ അറിയോ എന്തുകൊണ്ട് ആൾക്കാരൊക്കെ ഇങ്ങനെ ഉറങ്ങുന്നത് ഈ ഭഗവാന്റെ ലീലകളൊക്കെ കേൾക്കുന്ന ആ സമയത്ത്? സാവിത്രി സമാധാനമായിരിക്കും നമുക്ക്. അതൊക്കെ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. ബാഹ്യ ആകെ കഹോബായി. ചൈതന്യ മഹാപ്രഭു രാമാനന്ദ റായിനോട് ഇങ്ങനെയാണ് പറഞ്ഞത്. ഇതൊന്നല്ല കാരണം, വേറൊരു കാരണം. മായാദേവിക്ക് രാജശ്രീ മാതാജി പറഞ്ഞു. നിദ്രാദേവിക്ക് അങ്ങനെ ഒരു വരം കൊടുത്തിട്ടുണ്ട് ഭഗവാൻ. ആരാ കൊടുത്തത്? ആരാണ് ആ വരം കൊടുത്തത്? ഭഗവാനല്ലേ? എന്തിനാ കൊടുത്തത്? ആർക്കെങ്കിലും അറിയോ? നിദ്രാദേവിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു രസകരമായ കഥയാ. കുംഭകർണനെ വധിച്ചത് കൊണ്ട്. ആരാ മാതാജി? കുംഭകർണനെ വധിച്ചത് കൊണ്ട്. കുംഭകർണനെ വധിച്ചുണ്ട് അല്ലെ. അപ്പൊ ചന്ദ്രമൂർത്തി കുംഭകർണനെ വധിച്ചു. അതായത് ജയവിജയന്മാരാണല്ലോ കുംഭകർണനും രാവണനും. അപ്പൊ അതില് കുംഭകർണനെ രാമചന്ദ്രമൂർത്തി വധിച്ചു. പക്ഷെ നിദ്രാദേവിയുടെ ഒരേ ഒരു ഭക്തനാണ് കുംഭകർണൻ. കാരണം എപ്പോഴും ഉറങ്ങുകൊണ്ടിരിക്കുന്ന കുംഭകർണനാണ് ഒരേ ഒരു ഭക്തൻ. അപ്പം നിദ്രാദേവി രാമചന്ദ്രമൂർത്തിനോട് പോയി പറഞ്ഞു, എനിക്ക് ഒരേ ഒരു ഭക്തനെ ഉണ്ടായിട്ടുള്ളൂ, ആ ഭക്തിനെയും അങ്ങ് വധിച്ചു, ഇനി ഞാൻ എന്താ ചെയ്യാ? അപ്പം രാമചന്ദ്രമൂർത്തി പറഞ്ഞു, ഓക്കെ കുഴപ്പമില്ല, എന്റെ കഥകൾ എവിടെയാണോ, രാമചന്ദ്രമൂർത്തി പറഞ്ഞ എന്താ, കേശവധൃത രാമശരീര, കൃഷ്ണൻ തന്നെ. അപ്പം എവിടെയാണോ ഭഗവാന്റെ കഥകളും ലീലകളൊക്കെ നടക്കുന്ന സ്ഥലത്ത് നിദ്രാദേവി നീ വന്നിട്ട് മുമ്പിലത്തെ സീറ്റിൽ ഇരുന്നോളൂ, അവിടെ നിനക്ക് എത്ര ഭക്തന്മാരെ ഉണ്ടാക്കാൻ കഴിയുന്നോ അത്രയും ഭക്തന്മാരെ നീ ഉണ്ടാക്കിക്കോളൂ എന്ന് പറയും. നിദ്രാദേവി എവിടെ ഭഗവാന്റെ ലീലകൾ നടക്കുന്നോ അവിടെയൊക്കെ വന്നിരിക്കും, മുമ്പിൽ തന്നെ ഇരിക്കും. കണ്ടിട്ടുണ്ടോ സപ്താഹ വേദിയിലൊക്കെ ആദ്യത്തെ റോ ഫുള്ള് കാലിയായിരിക്കും, അവിടെയൊക്കെ നിദ്രാദേവി ഉണ്ടെന്നാ. ആ നിദ്രാദേവി അവിടെ വന്നിട്ട് ഓരോരുത്തരായിട്ട് ഇങ്ങനെ ചൂണ്ടയിടും. എന്നിട്ട് ആരാണോ, പക്ഷെ നിങ്ങൾ പറഞ്ഞ പോലെ മനസ്സ് ശാന്തമോ അതൊക്കെ ഓക്കെ, പക്ഷെ ഭഗവാന്റെ ലീലകൾ നടക്കുമ്പോ എങ്ങനെയാ ഉറങ്ങാൻ പറ്റുക? ഒരു ഇൻട്രസ്റ്റ് ഉള്ള കാര്യം നടക്കുന്നു, നമുക്ക് എങ്ങനെയെങ്കിലും ഉറക്കം വരും. പിന്നെ എന്താ പറയുക, കീർത്തനം കേൾക്കുമ്പോൾ ഒരുപാട് പേര് ഉറങ്ങും, ജപ സമയത്ത് മുഴുവൻ പേര് ഉറങ്ങിയില്ലെങ്കിൽ അതിശയ, ഒരുപാട് പേര് ജപിക്കുമ്പോഴാണ് ഉറങ്ങുക.
പിന്നെ ക്ലാസ് കേൾക്കുമ്പോൾ ഉറങ്ങും. പക്ഷെ പ്രസാദം കഴിക്കുമ്പോൾ ആരും ഉറങ്ങില്ല. പ്രസാദം കഴിക്കുമ്പോൾ വളരെ ഇൻട്രസ്റ്റ് ആയിരിക്കും. അതുപോലെ നമ്മളെ അമ്പലത്തിലൊക്കെ ഭാഗവതം ക്ലാസ്സിന് എല്ലാവരും കിടന്നുറങ്ങും. പക്ഷെ പ്രസാദ സമയമാകുമ്പോഴേക്കും എല്ലാവരും ഭയങ്കര ആക്റ്റീവ് ആയിരിക്കും, വേഗം ഓടിയെത്തും, അല്ലെങ്കിൽ ലേറ്റ് ആയാൽ കിട്ടില്ല, തീർന്നു പോകും. അപ്പം നിദ്രാദേവി വന്നിട്ട് അങ്ങനെ ക്യാപ്ചർ ചെയ്യും. അപ്പൊ നിദ്രാദേവി അവിടെ വന്നിരിക്കും. പക്ഷെ അങ്ങനെയല്ല ഭാഗവതം. അപ്പൊ അതുപോലെ ഈ വ്യക്തി ഡെയിലി പോകും, 7 ദിവസവും അവിടെ ചെന്നുറങ്ങും. അപ്പൊ ഭാഗവത സപ്താഹത്തിൽ നരസിംഹ അവതാരത്തിനെ കുറിച്ചിട്ടാണ് ആ ഒരു ദിവസം കുറച്ച് നാൾ ഇങ്ങനെ 2-3 ദിവസം നരസിംഹ അവതാരത്തിനെ കുറിച്ചിട്ടായിരുന്നു ആ പ്രഭാഷകൻ എടുത്തുകൊണ്ടിരുന്നത്. അപ്പൊ ഇദ്ദേഹം ഉറക്ക തൂങ്ങും, പക്ഷെ ഇടയ്ക്ക് ഇങ്ങനെ ഞെട്ടുന്ന സമയത്ത് 2 വാക്കുകൾ മാത്രം ഇദ്ദേഹത്തിന് ഓർമ്മയുണ്ട്. എന്താന്ന് വെച്ചാ ഹിരണ്യകശിപു പറയുന്നത്, നീ എവിടെയാ ഒളിച്ചിരിക്കുന്നതെന്ന് എനിക്കറിയാം, നീ എവിടെയാ ഇരിക്കുന്നതെന്നുള്ളത് എനിക്കറിയാം. പിന്നെ ആദ്യം ഉറങ്ങും. കുറച്ച് കഴിഞ്ഞിട്ട് ആദ്യം ഞെട്ടുമ്പം കേൾക്കും, നീ ഏത് തൂണിൽ ഒളിച്ചിരുന്നാലും ഞാൻ കണ്ടുപിടിക്കും എന്ന് ഹിരണ്യകശിപു പറയും. ഈ 2 വാക്കുകൾ മാത്രം, ഈ 2 മാത്രം ഇയാൾക്ക് നന്നായിട്ട് ഓർമ്മയുണ്ട്. വേറെ സപ്താഹത്തിൽ ഒരു കാര്യം ഓർമ്മയില്ല. പക്ഷെ സപ്താഹത്തിൽ എന്ത് കേട്ടാലും ഇത് ലാഭാണെന്ന് പറയുന്ന പോലെ ഇദ്ദേഹം വീട്ടിൽ പോയി കിടന്നുറങ്ങി സപ്താഹം കഴിഞ്ഞിട്ട്. പക്ഷെ എല്ലാ ദിവസവും രാത്രി ഈ 2 കാര്യങ്ങൾ മാത്രം ഇദ്ദേഹത്തിന്റെ എന്താ പറയാ അവബോധത്തിൽ ഉണ്ടായിരുന്നു. അപ്പം ഇദ്ദേഹം വളരെ ധനികനാണ്, വീട്ടിൽ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഉറക്കത്തിൽ ഞെട്ടിയിട്ട് നീ എവിടെ ഒളിച്ചേരുന്നാലും എനിക്കറിയാം. എന്നിട്ട് ആദ്യം കിടന്നുറങ്ങും, കൂർക്കം വലിക്കും. എന്നിട്ട് പിന്നെയും ഞെട്ടിയിട്ട് നീ ഏത് തൂണിന്റെ പിന്നിൽ ഒളിച്ചിരുന്നാലും എനിക്കറിയാമെന്ന് പറയും. അത് ഉറക്കത്തിൽ പിച്ചുമൊഴിയും പറയുന്നത്. പക്ഷെ ഭഗവാന്റെ ലീലകൾ കേട്ടതിന്റെ ആ ഗുണമാണ്. എന്നിട്ട് ഒരു ദിവസം രാത്രി ഒരു കള്ളൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ കയറും. കയറിയിട്ട് ധനങ്ങളൊക്കെ കൊള്ളയടിക്കാൻ വേണ്ടി കയറിയതാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ റൂമിൽ എത്തിയപ്പം അദ്ദേഹം പെട്ടെന്ന് എല്ലാ ദിവസവും പറയുന്ന പോലെ ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയിട്ട് പറഞ്ഞു. കാരണം അദ്ദേഹം ഞെട്ടുന്നത് കണ്ടപ്പോഴും കള്ളൻ എന്ത് ചെയ്തു, ഒരു സ്ഥലത്ത് പോയി അവിടെ ഇങ്ങനെ കുനിഞ്ഞിരുന്നു. അപ്പൊ അദ്ദേഹം പെട്ടെന്ന് ഞെട്ടിയിട്ട് പറഞ്ഞു, നീ എവിടെ ഒളിച്ചാലും ഞാൻ കണ്ടുപിടിക്കും. അപ്പൊ കള്ളൻ വിരിച്ചു, എന്നെ കണ്ടുപിടിച്ചു. കള്ളൻ വേഗം പോയി തൂണിന്റെ പിന്നിൽ ഒളിക്കും. അപ്പൊ രണ്ടാമത് ഇദ്ദേഹം ആദ്യം ഞെട്ടിയിട്ട് പറയും, നീ ഏത് തൂണിന്റെ പിന്നിലാണെന്നും എനിക്കറിയാം. കള്ളൻ വിചാരിച്ചു, എന്നെ കണ്ടുപിടിച്ചു, ഇനി പോലീസിൽ കൊടുക്കും. അപ്പൊ കള്ളൻ വന്ന വഴി തിരിഞ്ഞോടി. പക്ഷേ ഇദ്ദേഹത്തിന് ഉറക്കത്തിലാണ് ഇത് പറഞ്ഞത്. അപ്പൊ പറയുന്നത് ഭഗവാന്റെ ലീല എങ്ങനെ കേട്ടാലും അത് ഭൗതികമായിട്ട് മാത്രമല്ല, എല്ലാ തരത്തിലുള്ള ആപത്തിൽ നിന്നും നമ്മളെ രക്ഷിക്കും. അദ്ദേഹം ആ 2 വാക്കുകളെ കേട്ടിട്ടുള്ളൂ, പക്ഷെ അതും അദ്ദേഹത്തിന് ഗുണകരമായി. അതൊരു ജോക്കായിട്ട് പറയാണ്. പക്ഷെ അത് അങ്ങനെയല്ല. ഇങ്ങനെയാണ് ദുണ്ടുകാരി ഗോകർണനിൽ നിന്നും കേട്ടത് അല്ലെ, മോക്ഷപ്രാപ്തിക്ക് വേണ്ടി. ശുശ്രൂഷബി തക്ഷണാത്, എത്ര ശ്രദ്ധയോടെ കേൾക്കാൻ പറ്റുന്നോ അത്രയും ശ്രദ്ധയോടെ കേൾക്കണം. അതാണ് നമ്മൾ വേണ്ടത്. ഇന്ന് രാവിലെ ഭാഗവതം ക്ലാസ്സിൽ ആരൊക്കെ ഉണ്ടായിരുന്നു അറിയില്ല. പക്ഷെ ഞാനൊരു 3 തലയോട്ടിയുടെ കഥ പറഞ്ഞില്ലേ, ആർക്കും ഓർമ്മയുണ്ടാവും? അപ്പൊ എങ്ങനെയാണ് ശരിയായ ബുദ്ധിമാൻ കേൾക്കേണ്ടത്? 3 തലയോട്ടി കൊണ്ടുവച്ചിട്ട് രാജാവ് ചോദിച്ചില്ലേ, ഇതിൽ ആരാണ് ബുദ്ധിമാൻ? മാതാജി, മായാദീതി മാതാജി പറയാൻ പറ്റുമോ? ഹരേ കൃഷ്ണ മാതാജി. ചെവിയിലൂടെ ഇട്ടിട്ട് നമ്മുടെ ഹൃദയത്തിലേക്ക് കേൾക്കണം അല്ലെ. അപ്പൊ 3 തലയോട്ടി കൊണ്ടുവച്ചപ്പോ രാജാവ് ചോദിച്ചു, ഇതിൽ ആരാണ് ഏറ്റവും ബുദ്ധിമാന്മാൻ? അപ്പൊ മന്ത്രിമാർക്കൊന്നും മനസ്സിലായില്ല. എങ്ങനെയാണ് തലയോട്ടിയിലെ അസ്ഥിക്കുടം അത് കണ്ടിട്ട്, തലയോട്ടി കണ്ടിട്ട് എങ്ങനെയാണ് നമുക്ക് ആരാണ് ബുദ്ധിമാൻ എന്ന് മനസ്സിലാവുക അല്ലെ? അപ്പം ഒരു ബുദ്ധിമാനായ മന്ത്രി ഒരു കമ്പ് എടുത്തിട്ട് വലത്തെ ചെവിയിലൂടെ ഇട്ടു. അപ്പൊ ആദ്യത്തെ വ്യക്തിയുടെ കമ്പ് ഇടത്തെ ചെവിയിലൂടെ പുറത്തേക്ക് വന്നു. അപ്പൊ അതിനർത്ഥം അദ്ദേഹം എന്ത് കേട്ടാലും അത് ഇടത്തെ ചെവിയിലൂടെ പോകും. രണ്ടാമത്തെ ആളത് കമ്പ് ഇട്ടപ്പം വായിലൂടെ പുറത്തു. അപ്പൊ എന്ത് കേട്ടാലും അത് വെറുതെ സംസാരിച്ചിട്ട് തീർക്കും. പക്ഷെ മൂന്നാമത്തെ ആള് കേട്ടതൊക്കെ ആ കമ്പ് ഹൃദയത്തിന്റെ താഴിലൂടെ വന്നു. അപ്പൊ അതായത് അദ്ദേഹമാണ് ബുദ്ധിമാൻ. അപ്പൊ നമ്മൾ കേൾക്കുന്നതൊക്കെ ശുശ്രൂഷിബി തക്ഷണ സശ്രദ്ധമായി കേൾക്കണം. നല്ല എന്താ പറയാ, തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേശ തദ്വിധി പ്രണിപാതേന അല്ലെ, ഒരുപാട് ശ്രദ്ധയോടെയാണ് നമ്മൾ എന്താ പറയാ ഭാഗവതായാലും ഭഗവത്ഗീത ആയാലും നമ്മൾ ശ്രവിക്കേണ്ടത്. അല്ലാണ്ട് നമ്മുടെ ശരീരം ഇവിടെ മനസ്സ് വേറെ എവിടെയോ അങ്ങനെയല്ല നമ്മൾ ശ്രവിക്കേണ്ടത്. അപ്പം ധർമ്മപ്രോചിത കൈതവ, ധർമ്മത്തെ എല്ലാ ധർമ്മകാര്യങ്ങളും പൂർണ്ണമായി ഒഴിവാക്കാനാണ് ഭാഗവതം പറയുന്നത്. പക്ഷെ ഭഗവത്ഗീത എവിടെയാണ് അവസാനിക്കുന്നത്? ഭഗവത്ഗീതയില് ഭഗവാൻ തരുന്ന ഉപദേശങ്ങൾ എവിടെയാണ് അവസാനിക്കുന്നത്? ഏത് ശ്ലോകത്തിലാ? എത്ര യോഗേശ്വര കൃഷ്ണ അല്ലല്ല, അത് സഞ്ജയൻ പറയുന്നല്ലേ ഭഗവാന്റെ ഉപദേശം. സർവധർമാൻ പരിത്യജ മോക്ഷിഷ്യാമി. അപ്പം ഭഗവത്ഗീത എവിടെയാണോ അവസാനിക്കുന്നത്, അതായത് ഭഗവത്ഗീതയിലെ ഉപദേശം
സർവധർമാം ധർമ്മം പരിത്യജിക്കാനാണ് ഭഗവാൻ പറയുന്നത് അല്ലെ. സർവധർമാം പരിത്യജ. അതിലെ എവിടെയാണോ ഭഗവത്ഗീത അവസാനിക്കുന്നത് അവിടെ ഭാഗവതം തുടങ്ങും. ധർമ്മപ്രോചിത കൈതവ, ധർമ്മത്തിലാണ് ഭഗവത്ഗീത അവസാനിക്കുന്നത്. ധർമ്മത്തിൽ നിന്നും ഭാഗവതം സ്റ്റാർട്ട് ചെയ്തു. ഭാഗവതം എവിടെയാ അവസാനിക്കുന്നത്? എവിടെയാ ഭാഗവതം അവസാനിക്കുക? നാമസങ്കീർത്തനം. അറിയോ 18,000 ശ്ലോകം എന്താ? നാമസങ്കീർത്തന നാമസങ്കീർത്തനം യസ്യ സർവപാപ പ്രണാശനൗ പ്രണമൗ ദുഃഖശമന സ്തം നമാമി ഹരിം പരം. 18,000 ശ്ലോകം ഭാഗവതത്തിലുള്ളത് പറയുന്നത് നാമസങ്കീർത്തനം യസ്യ. നാമസങ്കീർത്തനം ചെയ്താൽ സർവപാപ എല്ലാ പാപങ്ങളും ഇല്ലാണ്ടാക്കും. പ്രണമൗ ദുഃഖശമന സ്തം നമാമി ഹരിപരം. പ്രണമിച്ചാൽ, അതായത് ഹരിയെ, കൃഷ്ണൻ ഭഗവാനെ നമസ്കരിച്ച എല്ലാ ദുഃഖങ്ങളും ഇല്ലാതാക്കും. അപ്പൊ നാമസങ്കീർത്തനത്തിലാണ് ഭാഗവതം ചെന്ന് അവസാനിക്കുന്നത്. ചൈതന്യ ചരിതാമൃതം നാമസങ്കീർത്തനത്തിലൂടെ തുടങ്ങും. പ്രഭു കഹേ വൈഷ്ണവ് സേവ നാമസങ്കീർത്തൻ ദുയി കരെ ശീകൃപാവേ കൃഷ്ണരചരൺ. ചൈതന്യ മഹാപ്രഭു പറഞ്ഞത് വൈഷ്ണവ സേവി നാമസങ്കീർത്തനം. അപ്പൊ ഭഗവത്ഗീത എവിടെയാണോ ധർമ്മത്തിൽ അവസാനിക്കുന്നത്, ഭാഗവതം ധർമ്മത്തിൽ തുടങ്ങും. ഭാഗവതം ഹരിനാമത്തിൽ അവസാനിക്കുന്നുണ്ടെങ്കിൽ ചൈതന്യ ചരിതാമൃതം ഹരിനാമത്തിൽ തുടങ്ങും. ചൈതന്യ ചരിതാമൃതം എവിടെയാ അവസാനിക്കുന്നത്? എവിടെയാ? ചൈതന്യ ചരിതാമൃതം വായിച്ച് നമുക്ക് എന്താ കിട്ടുക? കൃഷ്ണപ്രേമം. കൃഷ്ണപ്രേമല്ലേ അവസാനം. ഭക്തിയുടെ അവസാന സ്റ്റെപ്പ് ഏതാ? ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ, അനർത്ഥനിവൃത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവ, പ്രേമ. അവസാനം കൃഷ്ണപ്രേമത്തിലെത്തും. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് രാവിലെയും പറഞ്ഞത് 18,000 ശ്ലോകങ്ങളുടെ ഭാഗത്തിൽ എപ്പോ വായിച്ചു തീരാനാ, ഈ ജന്മം കൊണ്ട് ആവോന്നറിയില്ല. അപ്പൊ എന്ത് ചെയ്യണം? കൂടെ തന്നെ ചൈതന്യ ചരിതാമൃതം വായിക്കാൻ തുടങ്ങണം. എങ്കിൽ മാത്രമേ നമുക്ക് പിന്നെ പറയുന്നത് ചൈതന്യ ചരിതാമൃതം ഇല്ലാത്ത ആൾക്കാർ അതൊക്കെ വാങ്ങാൻ ശ്രമിക്കുക. കാരണം അടുത്ത ജന്മം ചൈതന്യ ചരിതാമൃതം ഭാഗവതമൊക്കെ ഉള്ള വീട്ടിൽ ജനിക്കാൻ പറ്റണമെങ്കിൽ ഈ ജന്മം അത് നിങ്ങൾ സ്വന്തമാക്കണം എന്നാ. അതായത് ശാസ്ത്രങ്ങൾ ഭഗവാൻ തന്നെയാണ്. അപ്പം ഈ ജന്മം അതെന്റെ ഫ്രണ്ടിന്റെ കുട്ടി, അവരെ വീട്ടില് ചൈതന്യ ചരിതാമൃതം ഉണ്ടായിരുന്നില്ല. പക്ഷെ ആ കുട്ടി ജനിച്ച് കുറച്ച് നാളെ കഴിഞ്ഞാലോ അവര് ഇസ്കോൺ അമ്പലത്തിലേക്ക് പോയി. അപ്പൊ അവിടെ എത്തിയപ്പോ കുട്ടി നന്നായിട്ട് കരയാൻ തുടങ്ങി. ഇതുവരെ അങ്ങനെ കരഞ്ഞിട്ടേ ഇല്ല. അപ്പൊ എല്ലാവരും പറഞ്ഞു ആ കുട്ടിക്ക് കുറച്ച് പാല് കൊടുക്കുക. അപ്പൊ എവിടുന്ന് മുലപ്പാല് കൊടുക്കുക? പിന്നെ ഓൾട്ടറിന്റെ സൈഡിലായിട്ട് ഒരു ചെറിയ റൂം ഉണ്ടായിരുന്നു. അവിടെ പോയിട്ട് ആ മാതാജി കുട്ടിക്ക് പാല് കൊടുക്കാൻ തുടങ്ങി. പക്ഷെ ആ റൂമില് നിറച്ച് മലയാള ചൈതന്യ ചരിതാമൃതം ബുക്ക് ഇങ്ങനെ എന്താ പറയാ ബോക്സ് ആയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്ക് പണ്ടേ ആഗ്രഹം ഉണ്ടായിരുന്നു ചൈതന്യ ചരിതാമൃതം വാങ്ങണമെന്ന്. മലയാളത്തിൽ ഉണ്ടായിരുന്നില്ല, ആ എഡിഷൻ കിട്ടിയില്ലായിരുന്നു, ആ പ്രിന്റ് ചെയ്യാൻ ലേറ്റ് ആയി. പക്ഷെ അവിടെ അത് കണ്ടപ്പം ആ ഭാര്യയും ആ മാതാജിയും പ്രഭുജിയും വിചാരിച്ചു ആ കുട്ടിയുടെ നിമിത്തം, ആ കുട്ടി കാരണമാണ് ആ മാതാജി ആ റൂമിലേക്ക്, അല്ലെങ്കിൽ ആ റൂമിലേക്ക് പോവാറേ ഇല്ല. ആ റൂമിൽ ആ കുട്ടി കരഞ്ഞത് കൊണ്ട് കുട്ടി അവിടെ കൂട്ടിക്കൊണ്ടു പോയതുപോലെ. അതായത് ആ കുട്ടി ഡിവോട്ടി കുട്ടിയാണ്, ഭക്തനാണ്. കാരണം അതുകൊണ്ടാണ് ആ കുട്ടി ജനിച്ച വീട്ടിൽ ചൈതന്യ ചരിതാമൃതം ഉണ്ടായിരിക്കണം. ഇവരുടെ ഭാഗ്യം കൊണ്ടല്ല, ആ കുട്ടിയുടെ ഭാഗ്യം കൊണ്ട് ആ ചൈതന്യ ചരിതാമൃതം അവരെ വീട്ടിൽ കൊണ്ടുപോവുകയും ഡെയിലി ദിവസം വായിക്കുകയും തുടങ്ങി. ആ ശ്ലോകങ്ങളൊക്കെ ആ കുട്ടിക്ക് പറയാനും അറിയാം. അപ്പൊ ഇതൊക്കെ എന്താ പറയാ ശാസ്ത്രങ്ങളൊക്കെ ഭഗവാൻ തന്നെയാണ്. എല്ലാവരും ഇത് വായിക്കണം. അപ്പൊ ഇതില് പറയുന്നത് ധർമ്മപ്രോചിത കൈതവ. ഇതൊക്കെ ഈ ധർമ്മം എന്നൊക്കെ പറയുന്നത് ഭൗതിക പുരോഗതിക്ക് വേണ്ടുന്ന എല്ലാ ധർമ്മങ്ങളും നമ്മൾ ഒഴിവാക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം? ഹൃദയം നിർമ്മലം. ഇതില് പറയുന്നത് പരമനിർമത്സരാനാം സുഖം. നിർമത്സരം. കാമക്രോധ ലോപമോഹ മതമാത്സര്യം അല്ലെ. ഇതില് ഏതാണ്? എല്ലാവർക്കും ടൈപ്പ് ചെയ്യാൻ പറ്റുമോ? മലയാളത്തിൽ ടൈപ്പ് ചെയ്യില്ല, ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്യാം. എങ്ങനെയാണ് ടൈപ്പ് ചെയ്യുന്ന അറിയില്ല. ചാറ്റിൽ ടൈപ്പ് ചെയ്താട്ടെ എല്ലാവരും. ഒരു മിനിറ്റ്, ഞാനിത് പോസ്റ്റിലേക്ക് മാത്രം ആക്കാം. പോസ്റ്റും കോ പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാൻ പറ്റും. എല്ലാവരും ടൈപ്പ് ചെയ്യാം. എല്ലാവരും ഉറങ്ങുന്നല്ലാന്ന് എനിക്ക് മനസ്സിലാക്കാനാണ്. എന്താണ് ടൈപ്പ് ചെയ്യേണ്ടത് മാതാജി? കാമക്രോധ ലോപമോഹ മതവാത്സര്യങ്ങളിൽ ഏതാണ് ഏറ്റവും അപകടകരം? അത് മാത്രം ടൈപ്പ് ചെയ്താൽ മതി. ഏതാണ്? കാമക്രോധ ലോപമോഹ മത മാത്സര്യം. അതിൽ ഏതാണ് ഏറ്റവും ഡേഞ്ചർ? ഗീത മാതാജി പറയുന്നത് കാമം, തെറ്റ്. ദീപ മാതാജി പറയുന്നത് ക്രോധം, തെറ്റ്. വത്സല മാതാജി പറയുന്നത് മോഹം, അതും തെറ്റ്. ഇനി ബാക്കിയുള്ള ഓപ്ഷൻസ് ഏതൊക്കെയാ? ഏറ്റവും അപകടകാരി. ചില പേർക്ക് കറക്റ്റ് ആയി കിട്ടുന്നുണ്ട്. ലോപമല്ല, ഏറ്റവും അപകടകാരിയാണ്. മതമല്ല, മാത്സര്യം. വെരി ഗുഡ്. കുറെ പേര് മാത്സര്യം പറഞ്ഞിട്ടുണ്ട്. മാത്സര്യം എന്ന് പറഞ്ഞാൽ
ഹെൽത്തി ആയിട്ടുള്ള കോമ്പറ്റീഷൻ നല്ലതാണ്. പക്ഷെ ഹെൽത്തി അല്ലാത്ത കോമ്പറ്റീഷൻ, മാത്സര്യം അല്ലെ, എനിക്ക് ഒരു കാറുണ്ട്, അപ്പുറത്തുള്ളവർക്ക് 2 കാറ്. ഒരു പ്രാവശ്യം ഒരു വ്യക്തിക്ക് ഒരു വരം കിട്ടി. വരം കിട്ടി എന്താന്ന് വെച്ചാല് ഇദ്ദേഹത്തിന് എന്ത് സംഭവിച്ചാലും, എന്ത് ആവശ്യപ്പെട്ടാലും, എന്ത് അനുഗ്രഹം എന്ത് കിട്ടിയാലും അതിന്റെ ഇരട്ടി ഇദ്ദേഹത്തിന്റെ അയൽവാസിക്ക് കിട്ടും. അപ്പം ഒരു അനുഗ്രഹം അദ്ദേഹത്തിന് കിട്ടിയതാണ്. ഭഗവാനിൽ എന്നതല്ല, ഏതൊരു ജീനി ഒരു ഇതുണ്ടല്ലോ, ഒരു മായാശക്തിയിൽ നിന്ന് കിട്ടിയ അനുഗ്രഹമാണ്. എനിക്ക് എന്ത് കിട്ടുന്നോ അതിന്റെ ഇരട്ടി നിന്റെ നെയ്ബറിന് കിട്ടും, അതായത് അയൽവാസിക്ക്. അപ്പൊ ഇദ്ദേഹം എന്ത് ചെയ്തു, എനിക്ക് കുറച്ച് സമ്പത്ത് വേണം എന്ന് പറഞ്ഞു. അതിന്റെ ഇരട്ടി അയൽവാസിക്ക് കിട്ടി. ഒരു മാളിക വേണം എന്ന് പറഞ്ഞു, 2 വീട് അയൽവാസിക്ക് കിട്ടി. ഇപ്പൊ ഇയാൾ എന്താഗ്രഹിച്ചാലും ഇരട്ടി അയൽവാസിക്ക് കിട്ടുന്നു. ഇദ്ദേഹത്തിന് വളരെ എന്താ പറയാ ജെല്ലസ് തോന്നി അല്ലെ, മാത്സര്യ ബുദ്ധി അത് തോന്നി. എന്നിട്ട് എന്താ പറഞ്ഞത്, എന്റെ ഒരു കണ്ണ് എടുത്തു കളഞ്ഞോളൂ എന്ന് പറഞ്ഞു. അപ്പൊ എന്താ, ഇയാളെ ഒന്നിട്ട് കണ്ണെടുത്ത അയൽവാസിയുടെ 2 കണ്ണും പോകും അല്ലെ. അപ്പൊ അതുപോലെ ഒരുപാട് എന്താ പറയാ ആൾക്കാർ അങ്ങനെയാണ്. എന്താ പറയാ, ഒരുപാട് കോമ്പറ്റീഷൻ ഉണ്ടാവും. പക്ഷെ ഹെൽത്തി ആയിട്ടുള്ള കോമ്പറ്റീഷൻ അല്ലാണ്. പ്രഭുപാദ പറയും ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ ഒക്കെ, പ്രഭുപാദയുടെ ബുക്സ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടി എല്ലാ അമ്പലങ്ങളിലും പോയിട്ട് പ്രഭുപാദർ പറഞ്ഞിരുന്നു, ആരാണ് ഏറ്റവും കൂടുതൽ ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നത് അവർക്ക് പ്രഭുപാദർ ആ അമ്പലത്തിൽ വന്ന അവർക്ക് സ്വയം പ്രഭുപാദരുടെ പാദസേവ അല്ലെങ്കിൽ പാദാഭിഷേകം ചെയ്യാൻ വേണ്ടി ഉള്ള അവസരം കിട്ടുന്നു. അങ്ങനെയുള്ള കോമ്പറ്റീഷൻ നല്ലതാണ്. പക്ഷെ മറ്റുള്ള തരത്തിലുള്ള മത്സര്യ ബുദ്ധി അതത്ര നല്ലതല്ല അല്ലെ. അപ്പം 10 മിനിറ്റിൽ അറ്റൻഡൻസ് ഇടണം മാതാജി. എത്ര മാതാജി ഉണ്ടോ? അറ്റൻഡൻസ് ലിങ്ക് ഉണ്ടോ? ആരെ കയ്യിലാ ഉള്ളത്? ഉണ്ടോ? ലിങ്ക് ഇട്ടോ? ഓക്കെ. അപ്പൊ ആദ്യത്തെ 10 മിനിറ്റിലാണ് ലിങ്ക് ഇടുന്നുള്ളത് ഒരു റൂളായിരുന്നു. അത് ഷെയർ ചെയ്യില്ല. അപ്പം ഓക്കെ, ഇതിൽ പറയുന്ന പരമസത്യം ഭഗവാനാണ്, പരമമായ സത്യം. അതിന് മേലെ ഒരു സത്യമില്ല അല്ലെ. ഭഗവാൻ പറയുന്നു മത്ത പരതരം ഞാൻ അന്യൻ. ആ സത്യം ജനിവൃതി നിർമ്മലമായ ത്രിവൃത ക്ലേശങ്ങൾ അല്ലെ, ആധ്യാത്മിക, ആദിഭൗതിക്, ആദിദൈവിക ക്ലേശങ്ങളിൽ നിന്നും നമ്മളെ രക്ഷിക്കാൻ സഹായിക്കും അല്ലെ, നമ്മളെ മറികടക്കാൻ നമ്മളെ സഹായിക്കും. പക്ഷെ ഇപ്പൊ ഒരു സമുദ്രം ക്രോസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ബോട്ട് മതി. പിന്നെ എന്തിനാ നിങ്ങൾ 5 ബോട്ടിന് ആവശ്യപ്പെടുന്നത് അല്ലെ? ഒരു ബോട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് പോകാൻ പറ്റും. അതുപോലെ ഈ ജന്മമൃത്യു ജരാവ്യാധിയാവുന്ന ഈ മഹാസാഗരം തരണം ചെയ്യാൻ വേണ്ടി നമുക്ക് ഒരു ഗ്രന്ഥം മതി, ശ്രീമദ് ഭാഗവതം അല്ലെ. അപ്പൊ അതുകൊണ്ട് ഏകം ശാസ്ത്രം ദേവകി പുത്രഗീതം ശങ്കരാചാര്യർ പറയുന്നുണ്ട്. അത് ഭഗവത്ഗീതയെ കുറിച്ചാണ്. പക്ഷെ ഭഗവത്ഗീത, ഭാഗവതം പോലുള്ള ശാസ്ത്രങ്ങൾ പറയുന്നത് ഏകം ശാസ്ത്രം, ഒരു ശാസ്ത്രം മതി. ഏകോ ദൈവം ദേവകി പുത്രേ, ഒരു ദൈവമേ ഉള്ളൂ, ഭഗവാൻ കൃഷ്ണൻ മാത്രം. ഏകോ മന്ത്രം തസ്യ നാമാനിയാനി, ഒരു മന്ത്രമേ ഉള്ളൂ, അതേതാ ഭഗവാൻ കൃഷ്ണന്റെ ഹരിനാമം. അപ്പം ഇതൊക്കെയാണ് നമ്മൾ പറയുന്നത്. അപ്പം ഇത് എന്തിന്റെ ആവശ്യമാണ്? അപ്പം ഭാഗവതം എന്ന് പറയുന്ന അത്രയും ശ്രദ്ധയോടെ നമ്മൾ ശ്രവിക്കണം. ശ്രവിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ആ തൽക്ഷണം ഭഗവാൻ നമ്മുടെ ഹൃദയത്തിൽ വാസം ഉറപ്പിക്കുന്ന പറയുന്നത്. നിരന്തരം ഭാഗവത, അതായത് നിത്യം ഭാഗവത സേവയാന്നാണ് അത് പറയുന്നത് അല്ലെ. നിത്യം ഭാഗവത സേവയാണ്. അറ്റൻഡൻസ് വെറും സെക്കൻഡറി മാത്രമാണ്. നിങ്ങൾ ഇതിൽ വരേണ്ട മെയിൻ ഉദ്ദേശം അറ്റൻഡൻസ് അല്ല. നമുക്ക് ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയണം എന്നുള്ള ഒരു ആഗ്രഹമാണ് നമുക്ക് വേണ്ടത്. അറ്റൻഡൻസ് ഒക്കെ സെക്കൻഡറി ആയിട്ട് നോക്കാം. പക്ഷെ ലിങ്ക് ഓപ്പൺ ആവുന്നില്ല എന്ന് പറഞ്ഞ് കുറെ പേര് ചാറ്റിൽ ഇട്ടിട്ടുണ്ട് മാതാജി. ഒന്ന് ശ്രദ്ധിക്കോ, അല്ല ചില ആൾക്കുള്ള പ്രശ്നമായിരിക്കും. ഓക്കെ, അപ്പൊ ഭഗവാനെ എങ്ങനെയാ ശ്രവിക്കേണ്ടത്? സശ്രദ്ധമായിട്ട് വേണം നമ്മൾ ശ്രവിക്കാൻ വേണ്ടിയിട്ട് അല്ലെ. അപ്പൊ ശ്രീമദ് ഭാഗവതത്തിന്റെ അല്ലെ ഈ ശ്ലോകത്തില് കൂടുതലായിട്ട് പറയുന്നത് എന്താ? ഭാഗവതത്തിലെ ഈ ആദ്യ ശ്ലോകം അതിന്റെ സ്വഭാവത്തെ ഒരു പ്രകാശമായി കണക്കെത്തുന്ന ആധ്യാത്മ അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ചുള്ള അറിവിലൂടെ ക്ലേശങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുന്നു. ഓക്കെ, ഭാഗവതത്തെ എന്തിനോടൊക്കെയാണ് സാദൃശ്യപ്പെടുത്തിയിരുന്നത്? ഡിജിറ്റൽ കൈ ഉയർത്താം. 4 കാര്യങ്ങൾ നമ്മൾ പറഞ്ഞല്ലേ കഴിഞ്ഞ ക്ലാസ്സിൽ. ഭാഗവതത്തിന് എന്തിനോടൊക്കെ സാദൃശ്യപ്പെടുത്തുന്നു? വത്സല മാതാജി ഒരു കാര്യം പറഞ്ഞോളൂ. സൂര്യൻ. എന്തുകൊണ്ടാ സൂര്യനോട് സാദൃശ്യപ്പെടുത്തുന്നത്? സൂര്യൻ എല്ലായിടത്തിലും ഏതിലും പിന്നെ തന്റെ ഇത് പരത്തുന്നുണ്ട്. പക്ഷെ സൂര്യനെ അതൊന്നും ബാധിക്കില്ല. എല്ലാ ചീത്തയായിട്ടുള്ളത് നല്ലതിലും എല്ലാറ്റിലും ഇതാവുന്നുണ്ട്. പക്ഷെ അതൊന്നും സൂര്യദേവനെ ബാധിക്കുന്നില്ല. ഓക്കെ, അപ്പൊ സൂര്യൻ ഒരു എന്താ പറയാ മോശമായ കാര്യങ്ങളൊക്കെ
ശുദ്ധീകരിക്കുന്നു, പക്ഷെ സൂര്യൻ സ്വയം അശുദ്ധിയാവുന്നില്ല. അതുപോലെ ഭാഗവതം നമ്മുടെ മനസ്സിലുള്ള എല്ലാ ക്ലേശങ്ങളും എല്ലാ അനർത്ഥങ്ങളും ദൂരീകരിക്കും, പക്ഷെ സ്വയം മോശമാകുന്നില്ല. മായാതീത മാതാജി അടുത്തത് ഏതായിരുന്നു? സൂര്യൻ, പിന്നെ കൽപ്പതരുവിന്റെ ഫലത്തോട് ഫലത്തോട്. എന്തുകൊണ്ടാ അങ്ങനെ കൽപ്പവൃക്ഷത്തിന്റെ ഫലത്തിനോട് പറയുന്നത്? എന്ത് ചോദിച്ചാലും തരും, എന്താഗ്രഹിച്ചാലും നമുക്കത് കിട്ടും. ഈവൻ ഭൗതിക കാര്യങ്ങൾ പോലും ആഗ്രഹിച്ചാൽ കിട്ടുന്ന പറയുന്നത് ഭാഗത്തിലുണ്ട്. പക്ഷെ ഒരു ഭക്തൻ അത് ആഗ്രഹിക്കുന്നില്ല. ഗീതമാതാജി വേറെ ഒരു കാര്യം, സൂര്യൻ, പിന്നെ കൽപ്പവൃക്ഷത്തിന്റെ ഫലം മോഹിനി മൂർത്തി. എന്തുകൊണ്ടാ ഭാഗത്തെ മോഹിനി മൂർത്തിയോട് താരതമ്യം ചെയ്യുന്നത്? അമൃത ദേവഗണങ്ങൾക്ക് മാത്രം കൊടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ ഭാഗവതം നമുക്കും ആ ഒരു അമൃതം അല്ലെ തരുന്നതിന് വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. മോഹിനിമൂർത്തി എങ്ങനെയാണോ അസുരന്മാർക്ക് കൊടുക്കാതെ, അതുപോലെ ഭാഗവതം അസുരന്മാർക്കൊന്നും മനസ്സിലാവില്ല. ഇവര് വിചാരിക്കും ഇതെന്താ ഇത്ര വലിയ എന്ത് കാര്യമാണ് ഇതിൽ ഉള്ളത് അല്ലെ, സപ്താഹമൊക്കെ നടക്കുമ്പോ ഒക്കെ വിചാരിക്കും ഇതെന്താ. ശ്രീല പ്രഭുപാദർ ഒരിക്കലും സപ്താഹത്തിനെ പ്രോത്സാഹിപ്പിച്ചില്ല. എന്തുകൊണ്ടാ? ഇസ്കോണിനെ ശരിക്കും വേണമെങ്കിൽ സപ്താഹം നടത്താം, കേരളത്തിലൊക്കെ നടത്താം, പക്ഷെ ഭാഗവത കഥ എന്ന രീതിയിലാണ് നടത്തുന്നത്. പക്ഷെ കേരളത്തിൽ പ്രചരിപ്പിക്കാൻ വേണ്ട വഴിയില്ല, അതുകൊണ്ട് അങ്ങനെയും ചെയ്യുന്നത്. പക്ഷെ ഇസ്കോണിൽ സപ്താഹം അനുവദിച്ചില്ല. കാരണം പ്രഭുപാദർ പറഞ്ഞ 7 ദിവസം കൊണ്ട് എന്ത് മനസ്സിലാക്കാനാ ഭഗവാനെ കുറിച്ചിട്ട്? നഷ്ടപ്രായ ശബദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകെ ഭക്തി ഭവതി. നിത്യം അല്ലെ, നിത്യമാണ് ഭാഗവത സേവ. അതുകൊണ്ട് എല്ലാ അമ്പലങ്ങളിലും, എല്ലാ ചെറിയ അമ്പലങ്ങളില്ല, പക്ഷെ ഒരു കുറച്ച് വലിയ അമ്പലങ്ങളാണെങ്കിൽ ആ സ്ഥലത്തെ, ഫോറിനിലായാലും എവിടെയായാലും ആ സ്ഥലത്ത് 8 മണി എന്നുള്ള ഒരു സമയം ഉണ്ടെങ്കിൽ അവിടെയൊക്കെ ഭാഗവതം ക്ലാസ്സുകൾ നടക്കുന്ന എല്ലാ അമ്പലങ്ങളിലും. അപ്പൊ അതുകൊണ്ട് ഭാഗവതം വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ സൂര്യൻ, പിന്നെന്തായിരുന്നു? കൽപ്പതരുവിന്റെ വൃക്ഷത്തിന്റെ ഫലം, പിന്നെ മോഹിനിമൂർത്തി. ലാസ്റ്റ് ശ്രീരഞ്ജന മാതാജി ഒന്നും കൂടെ ഉണ്ടായിരുന്നു, ഒരു കമ്പാരിസണും കൂടി അറിയോ? വിളക്ക്. വിളക്ക് അല്ലെ. വിളക്ക് എങ്ങനെയാണോ അന്ധതയൊക്കെ നീക്കി പ്രകാശം നൽകുന്നത്, അതുപോലെ ഭാഗവതം നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ ജീവിതത്തിൽ പ്രകാശം നൽകും. ഇന്ന് ഞാൻ ശ്രീല പ്രഭുപാദരുടെ ക്ലാസ് കേൾക്കുമ്പോൾ പ്രഭുപാദർ പറഞ്ഞു, മായ ഇരുട്ട് പോലെയാണ്, പക്ഷെ കൃഷ്ണൻ സൂര്യനെ പോലെയാണ്. എവിടെയാണോ സൂര്യൻ അവിടെ ഇരുട്ടില്ല. അപ്പം ആ സൂര്യന്റെ മുമ്പിൽ ഒരു ടോർച്ച് ലൈറ്റിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അപ്പൊ അത്രയും ജ്വലിച്ചുകൊണ്ടേയിരിക്കും. എത്ര നമ്മൾ മൂടാൻ ശ്രമിച്ചാലും സൂര്യനെ നമുക്ക് ഒരിക്കലും മൂടാൻ പറ്റില്ല. അതുപോലെയാണ് ഭാഗവതത്തിന്റെ സത്യം, പരമമായ സത്യമാണത്. കൃഷ്ണ സൂര്യസമ മായ ഹയ അന്ധകാര യഹ കൃഷ്ണ തഹനഹി മായ രാധികാര. കൃഷ്ണ സൂര്യസമ, സൂര്യനെ പോലെയാണ്, മായ അന്ധകാര. പക്ഷെ എവിടെയാണോ കൃഷ്ണനിൽ അവിടെ മായാദേവി ഉണ്ടായിരിക്കില്ല. ഇന്ന് ഭാഗവത ക്ലാസ്സിൽ നമ്മൾ പറയുന്നുണ്ടായിരുന്നു മായ എങ്ങനെയൊക്കെ തരണം ചെയ്യാൻ പറ്റും. അതിലൊരിത് നമ്മൾ ഭഗവാന്റെ നാമം ജപിക്കലും ഭഗവാന്റെ ആഭരണങ്ങള് ആഭരണങ്ങൾ ഉപയോഗിക്കുക, അല്ലെങ്കിൽ വസ്ത്രങ്ങൾ ഉപയോഗിക്കുക, പ്രസാദം സ്വീകരിക്കുക, ഇതൊക്കെയാണ്. അതേപോലെ ഭാഗവതം കേൾക്കുന്നത് കൊണ്ടും മായ നമ്മൾ ഒരിക്കലും അറ്റാക്ക് ചെയ്യില്ല. ശ്രീമദ് ഭാഗവതത്തെ ഒരു രുചികരമായ പഴവുമായി താരതമ്യം ചെയ്യുന്നു. ഇതിനു മുമ്പ് ഇത് നമ്മൾ വായിച്ചോ? ഹരികൃഷ്ണ, ആർക്കെങ്കിലും വായിക്കണോ? കൈ ഉയർത്താം. വത്സല മാതാജി വായിച്ചോളൂ. ഹരികൃഷ്ണ. അത് ഇതായിരിക്കുന്നു. ഓക്കെ. ശ്ലോകം 1:1-2. ഭാഗവതത്തിലെ ഈ ആദ്യ ശ്ലോകം അതിന്റെ സ്വഭാവത്തെ ഒരു പ്രകാശമായി കാണിക്കുന്നു. അതായത് അധ്യാത്മ അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ചുള്ള അറിവിലൂടെ ക്ലേശങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുന്നു. അതിനെ സൂര്യനായി കാണിക്കുന്നു. കൂടുതൽ ശക്തൻ, അസുരന്മാരുടെ തെറ്റായ വിശദീകരണം നശിപ്പിക്കുന്നു, ഭക്തർക്ക് സന്തോഷം നൽകുന്നു. 3. കൂടാതെ രസം നിറഞ്ഞ രുചികരമായ ഫലം നൽകുന്ന ആളായും ഇത് കാണിക്കുന്നു. അതായത് മധുരരസവും രാധാകൃഷ്ണനും ശുദ്ധമായ ഭക്തിയും വെളിപ്പെടുത്തുന്നു. 4. ഭാഗവതത്തിന്റെ അപൂർവമായ രുചി ആസ്വദിക്കുന്ന രൂപത്തിൽ ഭക്തർക്ക് അമൃത് ലഭിക്കുന്നതിനാൽ അവർ യഥാർത്ഥ സ്വീകർത്താക്കളായതിനാൽ ദേവതകളെ പോലെ കണക്കാക്കപ്പെടുന്നു. അപൂർവ രുചി, നമുക്ക് ആ ഒരു രുചി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ളവർക്കും കൊടുക്കാനുള്ള ആഗ്രഹം. അപ്പൊ സൂര്യൻ, പിന്നെ എന്താ രുചികരമായ ഫലം, പിന്നെ മോഹിനിമൂർത്തി, പിന്നെ അതുപോലെ വിളക്ക്. ഇതൊക്കെയാണ് ഭാഗവതത്തിനെ കമ്പയർ ചെയ്യുന്നത്. വേറെ ആരായിരുന്നു കൈ ഉയർത്തിയേ? മറന്നുപോയി. ഒരാളും കൂടെ ഉണ്ടായിരുന്നല്ലോ വായിക്കാൻ. ഗീത മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതത്തെ ഒരു രുചികരമായ പഴവുമായി താരതമ്യം ചെയ്യുന്നു. ഭാഗവതത്തിലെ 12 സ്കന്ധങ്ങളും വിളക്ക് പോലെയാണെങ്കിലും സൃഷ്ടി, സംഹാരം,
സർഗം, നിരോധം എന്നീ വിഷയങ്ങളും അതിനെ വിവരിക്കുന്ന വിവിധ ക്ലേശങ്ങളും ദീപമായി കണക്കാക്കപ്പെടുന്നു. കാരണം ആ വിഷയങ്ങൾ ഭഗവാന്റെ പൊതുവായ ഭാവമായ അധ്യാത്മതയെ മാത്രമേ വെളിപ്പെടുത്തുന്നുള്ളൂ. ദ്വിതീയ ദൃഷ്ടി, വിസർഗ, പരിപാലനം, സ്ഥാന, സംരക്ഷണം, പോസന. മറ്റു വിഷയങ്ങൾ ബുദ്ധി, മന്വന്തര, ഈശാനുഗത, മുക്തി എന്നിവ സൂര്യനായി കണക്കാക്കപ്പെടുന്നു. കാരണം അവ ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നിവയിലും അവയുടെ പരിധിയില്ലാത്ത ഉപവിഭാഗങ്ങളിലും ലഭ്യമായ ആസ്വാദനത്തിനും പരിത്യാഗത്തിനുമുള്ള നിഷിദ്ധമായ അഭ്യാസത്തിന്റെ ഫലങ്ങൾ വെളിപ്പെടുത്തുന്നു. ഭഗവാന്റെ ആശ്രയ ഭക്തരുടെയും ആവിർഭാവവും ലീലകളും ഭക്തി, പ്രേമം എന്നിവയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ രസത്തിന്റെ രുചികരമായ ഫലമായി കണക്കാക്കപ്പെടുന്നു. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. അപ്പൊ ഇത് നമ്മൾ കുറച്ച് കൂടുതലായിട്ട് ഇതിനെ പറ്റി പഠിക്കും. വിസർഗം, സർഗം, സ്ഥാന, ഇതൊക്കെ അത് ഇനി വരുന്നുള്ള അധ്യായങ്ങളിൽ, അതിനുള്ള സ്കന്ധങ്ങളിൽ നമ്മൾ കൂടുതലായിട്ട് അതിനെ വിശദീകരിച്ചിട്ട് പഠിക്കും. അപ്പൊ ഈ രണ്ടാമത്തെ ശ്ലോകത്തില് പറയുന്നത് എന്താ? ശ്രീമദ് ഭാഗവതത്തിന്റെ മഹത്വത്തെ കുറിച്ച്. ആദ്യത്തെ ശ്ലോകം എന്തായിരുന്നു? എന്തിനെ കുറിച്ചായിരുന്നു? നമ്മളും എന്തായിരുന്നു അതിന് പറയാ? ആദ്യത്തെ ശ്ലോകം സംബന്ധ. രണ്ടാമത്തെ ശ്ലോകം അവിധേയ. മൂന്നാമത്തെ ശ്ലോകം പ്രയോജന. അപ്പൊ ഫസ്റ്റ് ശ്ലോകം സംബന്ധ ജ്ഞാനം. അതായത് നമ്മളും എന്ത് പഠിക്കുമ്പോഴും അവിടെ 3 കാര്യമുണ്ട്: സംബന്ധം, അവിധേയ, പ്രയോജനം. സംബന്ധം, നമ്മളും ഭഗവാനുമായിട്ടുള്ള സംബന്ധം എന്താണ്? ധർമ്മ പ്രോചിത് അല്ല ഇത് ജന്മാദ്യസ്യ യഥോന്മയ ഇതരത്തശ്ചാർത്തേഷു അഭിജ്ഞസ്വരാട്. നമ്മുടെ എല്ലാത്തിന്റെയും ഉറവിടാണ് ഭഗവാൻ എന്ന് പറയുന്ന പോലെ നമ്മുടെ പിതാവാണ് അല്ലെ, അഹം ബീജ പ്രതാപിത. അപ്പൊ ഫസ്റ്റ് ശ്ലോകം, ആദ്യത്തെ ശ്ലോകം ഭാഗവത്തിൽ പറയുന്ന നമ്മളും ഭഗവാനുമായിട്ടുള്ള ബന്ധം എന്താണ്? സംബന്ധമാണ്. അതാണ് സംബന്ധം, കൃഷ്ണ സംബന്ധ. രണ്ടാമത്തെ ശ്ലോകം ധർമ്മ പ്രോചിത കൈതഗോത്ര പരമോ നിർമ്മത്സരാനാം സത. ഇതിൽ പറയുന്നത് എന്താ? ധർമ്മം, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണോ ആ അവിധേയ ഭഗവാനിലേക്ക് ആ ബന്ധം അഴിഞ്ഞു കഴിഞ്ഞാൽ ആ ബന്ധം എങ്ങനെ പുനഃസ്ഥാപിക്കാം എന്നുള്ള ആ പ്രോസസ്സാണ്. എങ്ങനെ ചെയ്യാം? അത് ഭക്തിയുടെ സേവനം. അതാണ് രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പൊ അത് ഭക്തി അവിധേയ. മൂന്നാമത്തെ ശ്ലോകം നിഗമ കൽപ്പതറുകളിതം ഫലം, അത് പറയുന്ന പ്രയോജനം. അത് ഈ ഭാഗം ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാലുള്ള ഫലം എന്താ? കൃഷ്ണപ്രേമി. അപ്പൊ കൃഷ്ണ സംബന്ധ, ഭക്തി അവിധേയ, പ്രേമ പ്രയോജന. അപ്പൊ ഇതിലിപ്പോ പറയുന്നത് ശ്രീമദ് ഭാഗവതം ഈ ശ്ലോകത്തിൽ 3 പ്രാവശ്യം അത്ര ഇതിൽ എന്ന് ആവർത്തിക്കുന്നുണ്ട്. ധർമ്മ പ്രോചിത കൈതവോ, ഭൗതികമായി പ്രേരിതമായ എല്ലാ ധർമ്മങ്ങളെയും, അതായത് ധർമ്മ, അർത്ഥ, കാമ, മോക്ഷം പൂർണ്ണമായും നിരസിക്കുന്നു. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം ഇതൊക്കെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളായിട്ടാണ് പറയുന്നത്. പരമസത്യത്തെ പ്രതിപാദിക്കുന്നു. ധർമ്മം എന്ന് പറയുന്നത് എന്താ? സ്വധർമ്മമുണ്ട്, പരോധർമ്മമുണ്ട്. അതിൽ നമ്മുടെ പരോധർമ്മം ഏതാ? നമ്മുടെ പരോധർമ്മം എന്താ? ഭക്തി അല്ലെ. സവൈ പുംസാ പരോധർമ്മോ യഥോ ഭക്തിർ അധോക്ഷജേ അഹൈതുകി അപ്രതിഹത യയാത്മാ സുപ്രസീതതി. 1-ാം സ്കന്ധ 2-ാം അധ്യായം 6-ാമത്തെ ശ്ലോകം പറയുന്നത് നമ്മുടെ ശരിയായ പരോധർമ്മം എന്താ? യഥോ ഭക്തിർ അധോക്ഷജേ, അധോക്ഷജനെ ഭക്തി ചെയ്യുക. അത് എങ്ങനെയുള്ള ഭക്തി? അഹൈതുകി അപ്രതിഹത എന്ന് വെച്ചാൽ അൺമോട്ടിവേറ്റഡ്, അൺഇൻറ്ററപ്റ്റഡ്. അതിനൊരു മോട്ടീവ് ഉണ്ടാവാൻ പാടില്ല. ഒരു ഉദ്ദേശം ഇല്ലാണ്ട് ചെയ്യുന്ന ഭക്തി, ഭഗവാന്റെ സംതൃപ്തി പ്രീതിക്ക് വേണ്ടി മാത്രമല്ലാണ്ട് അതിനൊരു ഭൗതികമായിട്ടുള്ള ആഗ്രഹം ഉണ്ടാവാണ്ട് ചെയ്യുന്ന ഒരു ഭക്തി. അൺഇൻറ്ററപ്റ്റഡ്, തടസ്സമില്ലാത്ത ഭക്തിയായിരിക്കണം, ഒരു ദുരുദ്ദേശമില്ലാത്ത ഭക്തി. അതാണ് നമ്മുടെ പരമധർമ്മം. പിന്നെ പരമോ എന്ന് പറഞ്ഞാൽ പരമസത്യത്തെ പ്രതിപാദിക്കുന്നു. നിർമത്സരാനാം സതം, നിർമ്മലമായ ഹൃദയമരായ ഭക്തർക്ക് മനസ്സിലാക്കാൻ സാധ്യമാക്കുന്നു. നിർമത്സര അല്ലെ. അർജുനനെ ഭഗവത്ഗീത പറഞ്ഞു വെച്ചത് എന്തുകൊണ്ടാ? പാണ്ഡവന്മാരെ 5 പേരും ഭഗവാന് പ്രിയപ്പെട്ടവരായിരുന്നു. പക്ഷെ എന്തുകൊണ്ടാ അർജുനനെ മാത്രം ഭഗവാൻ സെലക്ട് ചെയ്തത്? കൈ ഉയർത്താം. എന്തുകൊണ്ടായിരിക്കും? യുധിഷ്ഠിരൻ പ്രിയപ്പെട്ടായിരുന്നു, ഭീമൻ പ്രിയപ്പെട്ടവരായിരുന്നു. പക്ഷെ എന്തുകൊണ്ടാ അർജുനനെ മാത്രം സെലക്ട് ചെയ്തത്? സീതാ മാതാജി. അർജുനൻ അസൂയയില്ലാത്തതായിരുന്നു ഭഗവാനോട്. പിന്നെ സുഹൃത്തു മാത്രമല്ല, വളരെയധികം ഭക്തനുമായിരുന്നു അർജുനൻ ഭഗവാന്റെ. ഇതൊക്കെ പാണ്ഡവന്മാർക്കും ഉണ്ടായിരുന്നു. പാണ്ഡവന്മാർക്കും ഈ ഒരു ക്വാളിറ്റീസ് എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ നിർമത്സരം എന്നുള്ള ഒരു ഗുണമുണ്ടായിരുന്നു. പക്ഷെ അർജുനൻ കൃഷ്ണനുമായിട്ട് ഒരു സ്പെഷ്യൽ ബന്ധമുണ്ട്. എല്ലാവരും ചാറ്റിലിടുക, അർജുനൻ ആരാണ് ഗോലോകത്ത്? ഗോലോകത്ത് ആരായിരുന്നു അർജുനൻ?
അപ്പൊ അതിൽ പറയുന്നത് എന്താ? നിർമത്സരം. നീ നിർമത്സര്യം ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഭഗവത്ഗീത നിനക്ക് ഉപദേശിച്ചു കൊടുക്കുന്നതെന്ന് കൃഷ്ണൻ അർജുനനോട് പറഞ്ഞിട്ടുണ്ട് അല്ലെ. അപ്പം ഒന്ന് യെസ് ഭക്തോസി സഖാ ചേതി, ഭക്തനാണ്, പിന്നെ സുഹൃത്താണ്, പിന്നെ അസൂയില്ലാത്തവനായിരുന്നു, പിന്നെ നിർമ്മലമായ ഹൃദയമുള്ളവനായിരുന്നു. വിശാഖസഖി അല്ലെ, അർജുനൻ വിശാഖസഖി ഇല്ല, അനന്തൻ ബലരാമനാണ് അനന്തശേഷൻ. ഓക്കെ, വിശാഖസഖി. അപ്പൊ വിശാഖസഖി ആരാ? ഇപ്പം രാധാകൃഷ്ണന്മാര്, കൃഷ്ണൻ തന്നെയാണ് രാധാറാണിയായിട്ട് വിസ്തരണം ചെയ്തത്. ആ രാധാറാണി എക്സ്പാൻഡ് ചെയ്യുന്നതാണ് ലളിത വിശാഖ സഖി. അപ്പം അതിലെ വിശാഖ സഖിയാണ് അർജുനൻ. അപ്പൊ അത്രയുമാര് ഒരു ബന്ധമുണ്ട് അർജുനനും തമ്മിൽ, കൃഷ്ണനും തമ്മിൽ. പിന്നെന്താ? വാസ്തവമത്ര ശിവതോ, യഥാർത്ഥ മിഥ്യയിൽ നിന്നും വേർതിരിക്കുന്നു ശിവതം, ഏവരുടെയും ക്ഷേമ താല്പര്യാർത്ഥം. ഈ അധ്യായത്തിന്റെ പേര് എന്തായിരുന്നു? ഒന്നാമത്തെ അധ്യായത്തിന്റെ പേരെന്താ? ഭാഗവതത്തിലെ ഋഷിമാരുടെ ചോദ്യങ്ങൾ. ഋഷിമാര് 6 ചോദ്യങ്ങളാണ് നൈമിഷാരണ്യത്തിൽ ചോദിച്ചത്. അത് ഏതൊക്കെയാണെന്ന് അറിയോ? ആദ്യത്തെ ചോദ്യം എന്തായിരുന്നു? 6 ചോദ്യങ്ങളാണ് ചോദിച്ചത്. എല്ലാവരെയും നന്മയ്ക്ക് ഉതകുന്നത് എന്താണ്, അല്ലെ എല്ലാവർക്കും നല്ലത് വരുന്നത് എന്താണ്? ഓക്കെ, രണ്ടാമത്തെ ചോദ്യം ഓർഡറിൽ പറയണം. എല്ലാ വേദങ്ങളുടെയും സാരം എല്ലാ വേദങ്ങളുടെയും സാരം എന്താണ്? മാളു മാതാജി പറഞ്ഞോളൂ. ഭഗവാൻ എന്തിനാണ് വസുദേവരുടെയും ദേവകിയുടെയും പുത്രനായിട്ട് ജനിച്ചത്? വെരി ഗുഡ്. എന്തിനാണ് കൃഷ്ണൻ ഭഗവാൻ വസുദേവരുടെയും ദേവകിയും പുത്രനായിട്ട് ജനിച്ചത്? നാലാമത്തെ ചോദ്യം ഭഗവാന്റെ ദിവ്യലീലകൾ പറഞ്ഞു, ലീലാവതാരങ്ങൾ. അഞ്ചാമത്തെ ചോദ്യം ഭഗവാന്റെ അവതാര ലീലകൾ, പുരുഷാവതാരങ്ങൾ. ഓക്കെ, ആറാമത്തെ ചോദ്യം വളരെ പ്രധാനപ്പെട്ട ചോദ്യം. ഭഗവാൻ ലോകത്തോട് പറയുമ്പോൾ മതത്വങ്ങൾ എവിടെ? ഭഗവാൻ സ്വധാമത്തിലേക്ക് തിരിച്ചു പോയപ്പോൾ ധർമ്മം എവിടെയാണ് കുടികൊണ്ടതെന്ന് അല്ലെ. കൃഷ്ണേ സ്വധാമോപഗതേ ധർമ്മജ്ഞാനാദിഭിഃ സഹ കലോ നഷ്ടദൃശം ഏഷം പുരാണാർക്കൊതിനോദിതഃ. കൃഷ്ണ സ്വധാമപഗതേ, കൃഷ്ണ സ്വധാമത്തിൽ പോയപ്പോ എവിടെയാണ് ധർമ്മം ഉണ്ടായത്? ധർമ്മം എവിടെ ഉണ്ടായത്? ഈ ഭാഗവതത്തില്. അതാണ് ഏവരുടെയും ക്ഷേമ താല്പര്യാർത്ഥം അല്ലെ. ആദ്യത്തെ ചോദ്യം ഋഷിമാരോട് എന്തായിരുന്നു? എല്ലാവരും നന്മ വരുന്നത് എന്താണ്? എല്ലാവർക്കും നല്ലത് എന്താണ്? അത് ഭക്തിയുടെ സേവയാണ്. അപ്പം എല്ലാവർക്കും ഈ പരീക്ഷിത് മഹാരാജ് ചോദിക്കുന്ന ഓരോ ചോദ്യം നമുക്ക് എല്ലാവർക്കും ഗുണം ചെയ്യുന്നതാണ്. എങ്ങനെയാണോ അർജുനൻ കൃഷ്ണനോട് ചോദ്യങ്ങൾ ചോദിച്ചതുപോലെ. താപത്രയോന്മൂലനം, ഈ ഭാഗവതം കേട്ട് കഴിഞ്ഞാൽ ത്രിവിധ ക്ലേശങ്ങൾ ഉന്മൂലനം ചെയ്യാൻ നമുക്ക് പറ്റും. എല്ലാവരും ഭക്തിശാസ്ത്രി കഴിഞ്ഞല്ലേ? ഭക്തിരസാമൃത സിന്ധുവില് ശുദ്ധ ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ ആദ്യം സംഭവിക്കുന്ന എന്താ? ആറ് കാര്യങ്ങൾ എന്തൊക്കെയാ നടക്കുന്നത്? ആദ്യത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട് രൂപഗോസ്വാമി. ശുദ്ധ ഭക്തിയുത സേവനം ചെയ്യുമ്പോഴുള്ള 6 ലക്ഷണങ്ങൾ. ഒന്ന് വേഗം പറയണം, ആർക്ക് അൺമ്യൂട്ട് ചെയ്യാം? ക്ലേശാഗ്നി, ശുഭത, പിന്നെ പിന്നെ സുദുർലഭ. വെരി ഗുഡ്. സുദുർലഭ, ശുഭത, വെരി ഗുഡ്. പിന്നെ കൃഷ്ണാകർഷിണി, വെരി നൈസ്. അത് പറഞ്ഞു സാന്ദ്രാനന്ദ വിശേഷാത്മ. അപ്പൊ ശുദ്ധ ഭക്തിയുത സേവനം ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്റെ ഇംഗ്ലീഷ് ഭക്തി വൈഭവ് ക്ലാസ്സിനുകളെ എത്രയോ ബെറ്റർ ആണ് നിങ്ങൾ. എന്താ പറയാ, നന്നായിട്ട് ഉത്തരങ്ങളൊക്കെ പറയുന്നു. വെരി ഗുഡ്. എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പം 6 കാര്യങ്ങൾ അല്ലെ, ശുദ്ധ ഭക്തിയുത സേവനം നടക്കുമ്പോൾ ഈ 6 കാര്യങ്ങൾ നമുക്ക് നടക്കും. ഒന്നാമത് ക്ലേശാഗ്നി, എല്ലാ ക്ലേശങ്ങളും അഗ്നിയിൽ ജ്വലിച്ചു പോകും. അതായത് എല്ലാ ത്രിവിധ ക്ലേശങ്ങളിലും ഉന്മൂലനം ചെയ്യുന്ന പോലെ ഭക്തിയുത സേവനം അല്ലെ ഭാഗവതം കേൾക്കുമ്പോൾ. ഭക്തിയുത സേവനം ചെയ്യുന്ന പറഞ്ഞാൽ ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം. ഇതിൽ ഭാഗവത ശ്രവണവും വന്നു. അപ്പൊ അത് ചെയ്യുമ്പോൾ ക്ലേശാഗ്നി, എല്ലാ ക്ലേശങ്ങളും നശിക്കുന്നു. എന്ന് വെച്ചാൽ ഭക്തന്മാർക്ക് ക്ലേശങ്ങൾ ഇല്ല എന്നല്ല, അത് ഭഗവാന്റെ സ്പെഷ്യൽ കാരുണ്യമാണ്. ഭഗവാനിലേക്ക് കൂടുതൽ ആകർഷിക്കാൻ, അല്ലെ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യാൻ വേണ്ടി തത്തേനു കമ്പം സുസ്മിക്ഷമാൻ എന്ന് പറയുന്നത് ഭഗവാനെ കൂടുതൽ വേഗം എന്താ പറയാ മോക്ഷപ്രാപ്തിക്ക് വേണ്ടിയിട്ട് ഭഗവാൻ വേഗം ചെയ്യുന്ന ഒരു ശുദ്ധീകരണ പ്രോസസ്സാണ് അത്. അത് നമ്മുടെ കർമ്മ ഫലമായിട്ട് നമുക്ക് സ്വീകരിക്കാം. പക്ഷെ ഓരോ വിഷമഘട്ടത്തിലും കൂടുതൽ തീവ്രേന ഭക്തി യോഗേന തീവ്രമായി ഭക്തി ചെയ്യാൻ നമ്മൾ ശ്രമിക്കുക. അപ്പം ക്ലേശാഗ്നി നടക്കും. ശുഭത, എല്ലാ നല്ല കാര്യങ്ങളും സംഭവിക്കാൻ തുടങ്ങും. സാന്ദ്രാനന്ദ വിശേഷാത്മ, ഒരുപാട് സന്തോഷം നമുക്ക് ലഭിക്കും ശുദ്ധഭക്തിയുടെ സേവനം ചെയ്യുമ്പോൾ. മോക്ഷ ലഘുകൃത്, മോക്ഷത്തെ പോലെ അത് ലഘൂകരിക്കും. എങ്ങനെയാണോ വില്ലുമംഗലം ടാക്കൂർ പറഞ്ഞതുപോലെ അല്ലെ, അങ്ങനെ മോക്ഷത്തെ പോലും അത് ആകർഷിക്കില്ല, വേണ്ടാന്ന് വെക്കും. പിന്നെ ശ്രീകൃഷ്ണ ആകർഷണി, കൃഷ്ണ ഭഗവാനെ ആകർഷിക്കാൻ ഈ ഒരൊറ്റ കാര്യം കൊണ്ടേ പറ്റും.
നിങ്ങളുടെ ധനം കൊണ്ടോ ഒന്നിനെ കൊണ്ടും പറ്റില്ല. പക്ഷെ ശുദ്ധ ഭക്തിയുത സേവനം ചെയ്താൽ കൃഷ്ണനെയും കൂടെ ആകർഷിക്കും. പിന്നെ സുദുർലഭ, വളരെ വിരളമായിട്ട്, ദുർലഭല സുദുർലഭ. ബഹുനാം ജന്മനാമന്തി ജ്ഞാനവാൻമാ പ്രപത്യതി വാസുദേവ സർവൈതി സമഹാത്മാ സുദുർലഭ. സുദുർലഭ എന്ന് പറഞ്ഞാൽ വളരെ വളരെ റെയർ ആയിട്ട് ശുദ്ധ ഭക്തിയുത സേവനം ലഭിക്കുകയുള്ളൂ. മഹാമുനി കൃതേ, മുനിശ്രേഷ്ഠരായ വ്യാസദേവനാൽ രചിക്കപ്പെട്ട ഈ ഭാഗവതം ഭഗവത് സാക്ഷാത്കാരന് ഉദകം വിധം സ്വയം പര്യാപ്തമാണ്. കിംവാ പരൈരീശ്വരെ, മറ്റു ധർമ്മശാസ്ത്രത്തിന്റെ ആവശ്യം എന്താണ്? എന്താ പറയാ, വ്യാസദേവൻ തന്നെ നമ്മളോട് പറഞ്ഞു തരുന്ന ഒരു ആവശ്യമില്ല വേറെ ശാസ്ത്രങ്ങൾ പഠിക്കേണ്ടത്, ഈ ഒരൊറ്റ ശാസ്ത്രം മതി. ഈശ്വര സാധ്യോ ഹൃദയ അവരൂപ്യത്തെ, ഒരാളുടെ മനസ്സിൽ തക്ഷണം ഭഗവാൻ വാസമർപ്പിക്കുന്നു. കൃതിബി ശുശ്രൂഷബി തക്ഷണ ബട്ട് എങ്ങനെ കേൾക്കണം? സവിനയത്തോടെ സശ്രദ്ധമായ ഭാഗവത സന്ദേശം ശ്രവിക്കുന്ന ഒരാൾക്ക് ഭഗവാൻ തൽക്ഷണം വാസമർപ്പിക്കുക. ഭഗവാൻ കേൾക്കാൻ വരും. ഭാഗവത സപ്താഹമൊക്കെ നടക്കുമ്പോൾ അവിടെ കേൾക്കാൻ വരും. ഒരിക്കൽ പ്രഭുപാദർ ഇനീഷ്യൽ ആദ്യമൊക്കെ പ്രഭുപാദർക്ക് അങ്ങനെ ഒരുപാട് ശിഷ്യന്മാരൊന്നും ഉണ്ടായിരുന്നില്ല, 3-4 പേരേ ഉണ്ടായിരുന്നല്ലോ. പിന്നെ എവിടെയെങ്കിലും പ്രോഗ്രാം വെച്ച് കഴിഞ്ഞാൽ 5-6 പേരൊക്കെ വരാറുള്ളൂ. അപ്പം ഒരു ദിവസം പ്രഭുപാദർ കണ്ണു തുറന്ന് നോക്കുമ്പോൾ ആരുമില്ല, ചെയറൊക്കെ കാലി. പ്രഭുപാദർ കണ്ണ് പൂട്ടിയിട്ട് ജയരാധ മാധവ് പാടാൻ തുടങ്ങി. പിന്നെ കണ്ണ് തുറന്നു നോക്കുമ്പോൾ 4 പേരുണ്ടായിരുന്നു. എന്നിട്ട് ശിഷ്യന്മാര് വന്നിട്ട് പറഞ്ഞു, ഇന്ന് ക്ലാസ് ക്യാൻസൽ ആക്കണോ പ്രഭുപാദർ, കാരണം 4 പേരല്ലേ വന്നിട്ടുള്ളൂ, എന്തിനാ ക്ലാസ് അല്ലേ? അപ്പൊ പ്രഭുപാദർ അവരെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ കാണുന്നില്ലേ നാരദ് മുനി വന്നിരിക്കുന്നുണ്ട്, ദേവന്മാരൊക്കെ വന്നിരിക്കുന്നുണ്ട്, നിങ്ങൾ കാണുന്നില്ലേ അവരൊക്കെ? അപ്പം പ്രഭുപാദർ ശുദ്ധ ഭക്തനാണ്, പ്രഭുപാദർക്ക് കാണാൻ പറ്റുന്നുണ്ട്. പ്രഭുപാദർ പറഞ്ഞു, ഭഗവാന്റെ ലീല എവിടെ വായിച്ചാലും എവിടെ പറഞ്ഞാലും അവിടെ ദേവന്മാരൊക്കെ വന്ന് ഭഗവാൻ സ്വയം അവിടെ വരുന്നതാണ്. അപ്പൊ അതിന്റെ അർത്ഥം നമ്മള് ആര് വന്നില്ലെങ്കിലും 4 ചുമരനോടെങ്കും പറയണം എന്നാണ് പ്രഭുപാദർ പറയാറ്. കാരണം ചുമരിലൂടെ പറഞ്ഞെന്താ, അവിടെ ചെറിയ ചെറിയ ജീവികളും സൂക്ഷ്മ ജീവികളൊക്കെ ഉണ്ട്, അവർക്ക് വരെ മോക്ഷപ്രാപ്തി കിട്ടും. എവിടെയൊക്കെ രാമായണ കഥയൊക്കെ നടക്കുമ്പോൾ കുരങ്ങൻ വന്നിട്ടുണ്ട് എന്നൊക്കെ പറയുന്നേക്കാം. കുരങ്ങൻ വന്നു, എന്നിട്ട് അവിടെ ഇങ്ങനെ, അതുപോലെ ഒരു ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു കാര്യം നടന്ന കാര്യമാണ്. ഒരു സ്ഥലത്ത് ഒരു വാട്ടർ കൂളർ ഉണ്ടായിരുന്നു, വെള്ളമൊക്കെ ഇങ്ങനെ ഇതാക്കുന്ന ഫിൽട്ടർ ചെയ്യുന്ന സ്ഥലം. അപ്പൊ അത് അയോധ്യയിലായിരുന്നു തോന്നുന്നത് നടന്നത്. അവിടെ എന്നിട്ട് രാമകഥ നടക്കുന്ന സമയത്ത് ആരോ ഒരു ടൈം ബോംബ് അവിടെ വെച്ചു. എന്തോ ഒരു ടെററിസം പോലെയുള്ള ആൾക്കാർ, തീവ്രവാദികൾ. എന്നിട്ട് അതിലൊരു ടൈം ബോംബ് സെറ്റ് ചെയ്തു. കഥ നടക്കുന്ന സമയത്ത് ഒരു വലിയൊരു സിംഹവാലൻ കുരങ്ങൻ അവിടെ വന്നിട്ട് ആ ഫിൽറ്ററിന്റെ അടുത്തേക്ക് പോയിട്ട് എവിടെയാണോ ആ ടൈം ബോംബ് സെറ്റ് ചെയ്ത് അതിന്റെ ആ കറക്റ്റ് വയറ് കടിച്ചു മുറിച്ചു. പിന്നീട് എല്ലാവരും വന്ന് നോക്കി, ഇതെന്താ ഫിൽറ്ററിന്റെ അകത്തുനിന്ന് ഒരു വയറ് പുറത്തേക്ക് തൂങ്ങി കിടക്കുന്നത്. തുറന്നു നോക്കിയപ്പോഴാണ് ടൈം ബോംബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. കറക്റ്റ് 3 സെക്കൻഡ് മുമ്പായിട്ട് ആ കുരങ്ങൻ ആ ടൈം ബോംബ് കടിച്ചു മുറിച്ച് കീറി. അത്രയും ഭക്തന്മാരെ ആ കുരങ്ങൻ, അപ്പൊ എല്ലാരും പറയുന്നു ഹനുമാൻ ആ ഭക്തൻ ആ രൂപത്തിൽ വന്നു, അല്ലെങ്കിൽ ഭഗവാൻ തന്നെ അയച്ചതാണെന്ന് പറയും. അപ്പൊ എവിടെയാണ് ഭഗവാന്റെ കഥ നടക്കുന്നത് അവിടെയൊക്കെ ദേവന്മാരും ഭക്തരും ഒക്കെ വന്നിരിക്കും. അപ്പൊ ശ്രീമദ് ഭാഗവതത്തിന്റെ ഉദ്ദേശ്യം എന്താണ്? ഭഗവാനുമായുള്ള, അപ്പം ഞാൻ പറഞ്ഞു ഫസ്റ്റ് ശ്ലോകം സംബന്ധ. എന്താ സംബന്ധം? ഭഗവാനുമായുള്ള നമ്മുടെ ബന്ധം പുനഃസ്ഥാപിക്കുക. ഓൾറെഡി ബന്ധമുണ്ട്, സ്ഥാപിക്കുക എന്നല്ല, പുനഃസ്ഥാപിക്കുക, റീഎസ്റ്റാബ്ലിഷ്. ഓൾറെഡി ഉണ്ട്, നമ്മളത് മറന്നുപോയി. കൃഷ്ണ പുലിയ സിജീവ് അനാദി ബഹിർമുഖ, നമ്മൾ ഭഗവാനെ മറന്നിട്ട് ആണ് ജീവിക്കുന്നത്. പക്ഷെ ആ സംബന്ധം നമ്മളെ പുനഃസ്ഥാപിക്കാനാണ് കൃഷ്ണാബോധം നമ്മളെ സഹായിക്കുന്നത്. ശ്രീമദ് ഭാഗവതത്തിന്റെ ഉദ്ദേശം എന്താ? പരമസത്യത്തെ അത് വിവരിക്കുന്നു, അല്ലെ? പിന്നെ വിവരിക്കുന്നു, പിന്നെ പ്രണമിക്കണം, ധ്യാനിക്കണം. ശൃണ്വന്തി ഗായന്തി ഗൃണന്തി സാധവ, ഇങ്ങനെ പറയാ ഭാഗവതത്തെ കുറിച്ചിട്ട്. പിന്നെ എല്ലാം ഉത്ഭവിക്കുന്ന എവിടുന്ന? ഭഗവാനിൽ നിന്നാണ്. പരമസത്യത്തിന് പുറത്ത് ഒന്നും നിലനിൽക്കുന്നില്ല. ആകെയുള്ള യാഥാർത്ഥ്യം എന്ന് പറഞ്ഞത് ഭഗവാനാണ്, അല്ലെ? മരിച്ചിട്ട് പിന്നെ ശവത്തിനെയൊക്കെ കൊണ്ടുപോകുമ്പോ പറയും നാമ സത്യഹേ, രാമന്റെ നാമം സത്യമാണ് എന്നുള്ളത്. അപ്പൊ ഒരേ ഒരു സത്യമേ ഉള്ളൂ. കാരണം എന്തുകൊണ്ടാ? ബാക്കിയെല്ലാം നശിക്കും, പക്ഷെ ഭഗവാന്റെ നാമം, ഭഗവാൻ മാത്രം നശിക്കില്ല. ഓക്കെ, അപ്പൊ ഇതില് ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ എന്നുള്ള രീതിയിൽ 3 രീതിയിലും ഭഗവാനെ അറിയപ്പെടുന്നത്. ഒന്നാം സ്കന്ധത്തിൽ 2-ാം അധ്യായം 11-ാമത്തെ ശ്ലോകത്തിൽ അതാ പറയുന്നത്. വദന്തി തത്വവിദസ്തത്വം യജ്ഞാനം അദ്വയം ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനേതി ശബ്ദത്തെ. 3 രീതിയിലാണ് ഭഗവാനെ മനസ്സിലാക്കാൻ പറ്റുന്നത്, അല്ലെ? ബ്രഹ്മൻ, പരമാത്മാ, ഭഗവാൻ. അതിൽ ഭഗവാൻ പരമദിവ്യത്വൻ പുരുഷനാണ് ഉന്നതനായിട്ടുള്ളത്. അതിൽ പരമദിവ്യ പുരുഷനുള്ള ബന്ധം നാം മനസ്സിലാക്കുകയും ആ ബന്ധത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതാണ് ഭക്തിയുത സേവനം, അവിധേയ. അപ്പം ഈ പ്രോസസ് പുനഃസ്ഥാപിക്കാനാണ് ഈ 2-ാമത്തെ ശ്ലോകം പറയുന്നത്. പിന്നെ എന്താ? ശ്രീമദ് ഭാഗവതത്തിന്റെ ഉദ്ദേശമാണ് അത്. അതായത് ഭഗവാനുമായിട്ടുള്ള നമ്മുടെ ബന്ധം പുനഃസ്ഥാപിക്കണം. ഭഗവാൻ എന്തിനു വേണ്ടിയിട്ട് ഈ ലീലകളൊക്കെ ചെയ്തത്? ഭഗവാൻ എന്തിനാണ് വെണ്ണ കെട്ടത്? ഭഗവാൻ എന്തിനു വേണ്ടിയിട്ടാണ് ഈ യശോദമ്മയെ കൊണ്ട് ഉരലിൽ കെട്ടിപ്പിച്ചത്? ഇതൊക്കെ ചെയ്തത് എന്തിനു വേണ്ടിയിട്ടാ?
അവതാര ലക്ഷ്യം എന്താ മാതാജി? അവതാര അവതാര ലക്ഷ്യം ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി. എന്തായിരുന്നു ആ ലക്ഷ്യം? അതാണ് എന്റെ ചോദ്യം. ഭഗവാനിലേക്ക് ശ്രദ്ധ കിട്ടാൻ വേണ്ടി. അപ്പൊ അതായത് നമ്മളെ അങ്ങോട്ടേക്ക് ആകർഷിക്കാൻ വേണ്ടി. മൂന്നാമത്തെ ചോദ്യം അതായിരുന്നു നൈമിഷാരണ്യ ഋഷിമാരുടെ. ഭഗവാൻ എന്തിനാണ് വസുദേവരുടെയും ദേവകിയുടെയും പുത്രനായിട്ട് ജനിച്ചത്? എന്തിനു വേണ്ടിയിട്ടാന്ന് വെച്ചാൽ ടു റീക്ലെയിം ദ ഫോളൻ കണ്ടീഷൻ സോൾസ്. നമ്മള് വീണുപോയ ബദ്ധാത്മാക്കളെ തിരിച്ചു പിടിക്കാൻ വേണ്ടി, അതായത് ഭഗവാന്റെ ലീലയിലേക്ക് ആകർഷിപ്പിക്കാൻ വേണ്ടി. ഇപ്പൊ അടുത്ത ആഴ്ച നമ്മൾ വൃന്ദാവനത്തിലേക്ക് പോവാം. അപ്പൊ വൃന്ദാവനത്ത് പോയി കഴിഞ്ഞാൽ എന്താ, അവിടെയൊക്കെ ഭഗവാന്റെ ലീലകൾ നടന്ന സ്ഥലമാണ് അല്ലെ. അപ്പൊ അവിടെയൊക്കെ കാണുമ്പോൾ നമുക്ക് ആ ലീലകൾ ഓർത്തെടുക്കാനും ആ ലീലകൾ കേൾക്കുകയും ആ സ്ഥലത്ത് അല്ലെങ്കിൽ തിരിച്ച് ആ ഗോലോകത്ത് എവിടെയാണ് ആ ലീലകൾ നടക്കുന്നത് അവിടേക്ക് തിരിച്ചു പോവാൻ നമ്മുടെ ഹൃദയത്തെ ആകർഷിപ്പിക്കുക. നമ്മളതൊക്കെ മറന്നിട്ട് വന്നതാ, അവിടുന്ന് വീണു പോയതാണ് അല്ലെ അഹങ്കാരം കൊണ്ട്. പക്ഷെ തിരിച്ച് നമ്മളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഈ ലീലകൾ ചെയ്യുന്നത്. അപ്പൊ ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത് ഈ ലീലകളാണ് അല്ലെ, ഭഗവാനെ കുറിച്ചുള്ള ലീലകളാണ്. അപ്പൊ ശ്രീമദ് ഭാഗവതത്തിന് മഹത്വപ്പെടുത്തുക. പിന്നെ അത്യുന്നതമായ ഗ്രന്ഥമാണിത്. പരമസത്യത്തെ പൂർണ്ണമായി വെളിപ്പെടുത്തുന്ന ഗ്രന്ഥമാണ് ശ്രീമദ് ഭാഗവതം. ശ്രീമദ് ഭാഗവതം മതി അല്ലെ. കിംവാ പരൈരീശ്വരി, വേറൊരു ശാസ്ത്രത്തിന്റെയും ആവശ്യം ഇതിലില്ല. ഭാഗവതം എല്ലാ ഗ്രന്ഥങ്ങളുടെയും സാരാംശമായതിനാൽ എല്ലാ ഗ്രന്ഥങ്ങൾക്കിടയിലും ജീവന് പ്രയോജനകരവും പ്രയോജനകരമല്ലാത്തതും കാണിക്കുന്നുണ്ട്. ഏതാണോ വേണ്ടത്, ഏതാണോ വേണ്ടാത്തത്, ശരിയും തെറ്റൊക്കെ മനസ്സിലാക്കാൻ ഭാഗവതം നമ്മളെ സഹായിക്കും. കൂടാതെ എല്ലാ ആനുകൂല്യങ്ങളുടെയും അടിസ്ഥാനം അത് ബോധ്യത്തോടെ വിവേചിച്ചിരിക്കുന്നതിനാൽ ആളുകളുടെ വ്യത്യസ്ത യോഗ്യതകളിൽ നിന്നും വ്യത്യസ്ത തത്വചിന്തകളിൽ നിന്നും ഉയർന്നു വരുന്ന ജീവയ്ക്ക് പ്രയോജനകരവും പ്രയോജനകരമല്ലാത്തതുമായ ശുപാർശകളുടെ വൈവിധ്യത്തെ കുറിച്ച് അത് വിലപിക്കുന്നു. അത് എല്ലാം നമുക്ക് മനസ്സിലാക്കാൻ ഭാഗവതം കൊണ്ട് പറ്റും. ഭാഗവതം എല്ലാ ശ്രോതാക്കൾക്കും ആനന്ദം നൽകി. കാരണം അത് ഭഗവാനെ കുറിച്ചിട്ടാണ്. ഭഗവാൻ അഖില രസാമൃത മൂർത്തിയാണ്. എല്ലാ ആനന്ദം ഭഗവാനിലുണ്ട്. അതുകൊണ്ട് നമ്മൾ ഭാഗവതം കേൾക്കുമ്പോൾ നമുക്ക് ആ ആനന്ദം ലഭിക്കും. അങ്ങനെ എല്ലാവരെയും അത്യുന്നതമായ വസ്തു പ്രേമം പൂർണ്ണമായും നേടാൻ അനുവദിക്കുന്നു. അതാണ് പ്രയോജനം. അത് ഭാഗവതം പഠിച്ചാൽ നമുക്ക് അങ്ങനെ കൃഷ്ണപ്രേമം കിട്ടുന്നതാണ്. അത് ഈ ശ്ലോകത്തിൽ വ്യക്തമാക്കുന്നു. അതുകൊണ്ടാണ് ചോദിക്കുന്നത് വേറെ ശാസ്ത്രത്തിന്റെ കാര്യം എന്താണ്. ഈ ഒരു ഡയഗ്രാം നിങ്ങൾക്ക് അത്ര അറിയണമെന്നില്ല. ഇതിൽ പറയുന്നത് ശ്രുതി സ്മൃതി ഒക്കെ ഉണ്ട്. അതിൽ വേദങ്ങള് പുരാണങ്ങൾ ഇതൊക്കെ ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഈ പുരാണങ്ങളൊക്കെ സാരാംശം എന്താ, ഭാഗവതമാണ്. മായാമുഗ്ധ ജീവേര നഹി സ്വത കൃഷ്ണജ്ഞാന ജീവേര കൃപയാ കൈല കൃഷ്ണവേദ പുരാണ. ബദ്ധജീവാത്മാവിന് സ്വന്തം പ്രയത്നത്താൽ തന്റെ കൃഷ്ണാവബോധത്തെ പുനർജീവിപ്പിക്കാൻ കഴിയില്ല. എന്നാൽ അഹൈതിക കാരുണ്യത്താൽ ഭഗവാൻ കൃഷ്ണൻ വൈദിക സാഹിത്യങ്ങളെയും അതിന്റെ അനുബന്ധമായ പുരാണങ്ങളെയും സമാഹരിച്ചിരിക്കുന്നു. അപ്പൊ ഇതെല്ലാണ് നമ്മുടെ പുരാണങ്ങൾ. പക്ഷെ അതിന്റെയൊക്കെ എസെൻസ്, മെയിൻ ആയിട്ടുള്ള കാര്യം ഭാഗവത പുരാണമാണ്. മിക്ക വേദങ്ങളും ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം അല്ലെ. ധർമ്മം എന്ന് പറഞ്ഞാൽ പുണ്യകർമ്മങ്ങള്, അർത്ഥം എന്ന് പറഞ്ഞാൽ സാമ്പത്തിക വികസനം, കാമം ഇന്ദ്രിയങ്ങളുടെ സംതൃപ്തി, മോക്ഷം ബന്ധനങ്ങളിൽ നിന്നുള്ള മോചനം, ഇതൊക്കെ കുറിച്ചിട്ടായിരിക്കും ഉണ്ടാവുക. പക്ഷെ ഈ പരോധർമ്മം ഭഗവാനെ കുറിച്ചിട്ട് ഭാഗവതം മാത്രമേ പറയുന്നുള്ളൂ. ധർമ്മ പ്രോചിത കൈതവ അത്ര, കൈതവ ധർമ്മം എന്ന് പറയും. തെറ്റായ ധർമ്മമാണത്. ശ്രീമദ് ഭാഗവതം ഭൗതിക പുരോഗതിയെ ലക്ഷ്യം വെച്ചിട്ടുള്ള ധർമ്മങ്ങളെ പൂർണ്ണമായും ഒഴിവാക്കുന്നു. കാരണം അതിന്റെ ആവശ്യമില്ല. നമുക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോൾ വീണ്ടും വീണ്ടും പുനർജനിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ നമ്മൾ ഇത്രയും മനസ്സിലാക്കേണ്ട, ഇതില് ഗ്രന്ഥങ്ങളും വേദങ്ങളും ധർമ്മത്തിനെ കുറിച്ചിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പൊ അതൊക്കെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഭഗവാൻ നിർദ്ദേശിക്കുന്ന ആചാരങ്ങളൊക്കെ ഈ ഗ്രന്ഥത്തിൽ ഉണ്ടാകും. പിന്നെ നമ്മുടെ എന്തിനാണ് ഇതൊക്കെ നമ്മൾ പഠിക്കുന്നത്? ഇന്ദ്രിയ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇന്ദ്രിയ സംതൃപ്തിയാണ് കുറെ പേര് ആഗ്രഹിക്കുന്നത് അല്ലെ. നമ്മള് ആത്മാവാണെന്നുള്ള ബോധം ഉയർത്താൻ വേണ്ടി ഈ ഗ്രന്ഥത്തിന് നമ്മളെ സഹായിക്കും. പക്ഷെ ഇതെന്തൊക്കെ ചെയ്യണം? ഈ ഗ്രന്ഥം നമ്മൾ വായിക്കണം, അത് ശ്രവിക്കണം. എന്നെങ്കിൽ മാത്രമേ ഒരു ശാസ്ത്രത്തിന്റെ സേവ എങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുക? അത് വായിക്കുന്നതിലൂടെ, ശ്രവിക്കുന്നതിലൂടെ മാത്രം. എന്നിട്ട് മോക്ഷപ്രാപ്തിക്കാണ് ഒരുപാട് ആൾക്കാർ ആഗ്രഹിക്കുന്നത്. പക്ഷെ അത് നിരസിക്കാൻ പോലും ഭാഗവതം സഹായിക്കുന്നു. മോക്ഷം ലഘുകൃത്, മോക്ഷം വേണ്ട. വില്ലമംഗലം ഠാക്കൂർ പറഞ്ഞ പോലെ മുക്തി മുകുലതാഞ്ജലി സ്വയം സേവയാ രശ്മിൻ. മുക്തിദേവി എന്റെ വീട്ടിന്റെ അടുത്ത് വന്നു നിൽക്കുകയാണെന്ന് പറഞ്ഞ പോലെ. അപ്പൊ അതുകൊണ്ട് ഭാഗവതം നമ്മളെ അതിൽ നിന്നൊക്കെ പുറത്തു വരാൻ സഹായിക്കും. പിന്നെ പരമനിർമ്മത്സരാനാംശം, നിർമ്മല ഹൃദയരായ ഭക്തർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന വിധം പരമസത്യത്തെ പ്രതിപാദിക്കുന്നു. പരമസത്യം അല്ലെ, പരമധർമ്മം അത് വെളിപ്പെടുത്താൻ വേണ്ടിയിട്ട്, പരമസത്യത്തെ വെളിപ്പെടുത്താൻ ഭാഗവതം നമ്മളെ സഹായിക്കുന്നു. സദാ അല്ലെ, ഭക്തർക്ക്
നിർമത്സരാനാം സരം. എങ്ങനെയുള്ള ഭക്തർക്ക്? മാത്സര്യ ബുദ്ധി ഇല്ലാത്ത ആൾക്കാർക്ക്. അതാണ് യോഗ്യത. വേറെ ഒരു യോഗ്യതയും ഭാഗവതം പറയുന്നില്ല. നിർമത്സരാണാം, പൂർണ്ണമായും ഈർഷ്യയിൽ നിന്ന് മുക്തരായവർക്കാണ് ഭാഗവതം നമുക്ക് കൂടുതലായിട്ട് ശ്രമിക്കാൻ പറ്റുക, അല്ലെ മനസ്സിലാക്കാൻ പറ്റുക. പിന്നെ ഈർഷ്യ മനസ്സിലാക്കണം നമ്മൾ ആദ്യം. അതായത് എന്താണെന്ന്, വെറുപ്പോടെയുള്ള ആരാധനയുടെയും മറ്റൊരാളുടെ കൈവശമുള്ള എന്തെങ്കിലും ലഭിക്കാനുള്ള ആഗ്രഹത്തെയും ഒരു വികാരം, അത് മാത്സര്യ ബുദ്ധി ഉണ്ടാവും. അസൂയ എന്നത് ഒരു വികാരമാണ്. ഒരു വ്യക്തിക്ക് മറ്റൊരാളെ ഉയർന്ന ഗുണമോ നേട്ടമോ കൈവശമോ ഇല്ലാതിരിക്കുകയും ചെയ്യുമ്പോൾ ഒന്നുകിൽ അത് ആഗ്രഹിക്കുകയോ അല്ലെങ്കിൽ മറ്റേയാൾക്ക് അത് ഇല്ലായിരുന്നു എന്ന് ആഗ്രഹിക്കുകയും ചെയ്യും. അസൂയ എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാ, നിങ്ങളുടെ കയ്യിലുള്ള വസ്തു എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ നിങ്ങളുടെ കയ്യിൽ അതുണ്ട് എന്നുള്ളത് എനിക്ക് ഇഷ്ടമല്ല. മനസ്സിലായോ? അതായത് ഇപ്പൊ ഒരു ഐഫോൺ എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ ആ ഐഫോൺ നിങ്ങളുടെ കയ്യിലുള്ളത് എനിക്ക് ഇഷ്ടമല്ല. അതായത് ആ വ്യക്തിക്ക് അത് ഉണ്ടാവാൻ പാടില്ല. അതാണ് അസൂയ എന്ന് പറയുന്നത്. അപ്പൊ അത് മാറണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? കൂടുതൽ ഭക്തി ചെയ്യുക. കൂടുതൽ അത് നമ്മുടെ ഭഗവാനായിട്ട് അസൂയപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ഇവിടെ ഇരിക്കുന്നത്. പക്ഷെ ആ അസൂയയുടെ കാരണം എന്താ? നമ്മൾ ഏതെങ്കിലും പ്രവർത്തനം ചെയ്യുമ്പോൾ ആ പ്രവർത്തനം തന്നെ പ്രധാനമല്ല, മറിച്ച് അത് നിർവഹിക്കുന്ന പ്രചോദനമോ ആഗ്രഹമോ ആണ് പ്രധാനം. ആ പ്രവർത്തനം നടത്താനുള്ള പ്രചോദനത്തെയോ ആഗ്രഹത്തെയോ അടിസ്ഥാനമാക്കിയിട്ടുള്ള പ്രവർത്തനത്തെ ഭൗതികമോ ആധ്യാത്മികമോ എന്ന് വിളിക്കാം. അപ്പൊ നമ്മൾ എന്താ ചെയ്യണ്ടേ? ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്നത്, ആത്മേന്ദ്രിയ പ്രീതിവാഞ്ച താരബലിക്കാം കൃഷ്ണേന്ദ്രിയ പ്രീതി ഇച്ഛ താരപ്രേമന. അതായത് നമ്മുടെ സ്വന്തം ഇന്ദ്രിയത്തിനെ തൃപ്തിപ്പെടുത്തുമ്പോൾ അതാണ് കാമം, പക്ഷെ ഭഗവാന്റെ ഇന്ദ്രിയത്തെ തൃപ്തിപ്പെടുത്തിയല്ലോ അതാണ് പ്രേമം. അപ്പൊ നമ്മൾ എന്താ വേണ്ട? പ്രേമത്തിലാണ് ഉണ്ടാവേണ്ടത്, നമ്മള് കാമത്തിൽ ഉണ്ടാകാൻ പാടില്ല. അതാണ് കാമം വേഴ്സസ് പ്രേമം. അതായത് രണ്ട് കാര്യങ്ങളുണ്ട്. ഭൗതിക ലോകത്ത് നടക്കുന്നതൊക്കെ വെറും കാമമാണ്, പക്ഷെ ആധ്യാത്മിക ലോകത്ത് എന്താണ്? പ്രേമം. അതാണ് ശരിയായ പ്രേമം. നമ്മുടെ സ്വന്തം ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്താൻ ശ്രമിച്ചാൽ അത് കാമം. കൃഷ്ണന്റെ ഇന്ദ്രിയത്തെ തൃപ്തിപ്പെടുത്താൻ ശ്രമിച്ചാൽ അത് പ്രേമം. ഇപ്പൊ എനിക്ക് പനീർ സബ്ജി വളരെ ഇഷ്ടമാണ്, അപ്പൊ ഞാൻ ഇന്ന് പനീർ ഉണ്ടാക്കിയിട്ട് ഞാൻ കഴിക്കും എന്ന് വിചാരിച്ചാൽ അത് കാമായി. പക്ഷെ ഭഗവാൻ അത് നിവേദിക്കണം, അല്ലെങ്കിൽ ഇന്ന് ഭഗവാൻ അത് നിവേദിച്ചു കഴിഞ്ഞാൽ എന്നിട്ട് പ്രസാദമായിട്ട് എനിക്ക് കഴിക്കാം, ഭഗവാൻ ഇന്ദ്രിയ സംതൃപ്തിപ്പെടുത്തണം, അതാണ് പ്രേമം. ഇവിടെ കാണുന്നുണ്ട് അല്ലെ, ഭഗവാന്റെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ടാണ് നമ്മള് ഋഷികേശ സേവനം ഭക്തരിച്ചത്. ഇപ്പം പുഷ്പാർച്ചന ചെയ്യുന്നതും അല്ലെങ്കിൽ ഭഗവാനെ ഫ്രൂട്ട്സ് നൽകുന്നത്, പത്രം പുഷ്പം ഫലം തോയം ഉത്സവങ്ങൾ നടത്തുന്നതൊക്കെ ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടിയിട്ടാണ്. കൃഷ്ണ സേവനത്തിനായുള്ള ആഗ്രഹം ഉയർച്ചയിലേക്ക് നയിക്കുന്നു. സ്വന്തം ഇന്ദ്രിയങ്ങളെ സേവിക്കാനുള്ള ആഗ്രഹം നാശത്തിലും നയിക്കുന്നു. കൃഷ്ണനെ സേവിച്ചുകൊണ്ട് ആത്മീയ ലോകത്തിൽ നാം ഒരിക്കലും കൃഷ്ണനോടൊപ്പം ഉണ്ടായിരുന്നു. നമ്മുടെ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്താനുള്ള ആഗ്രഹം കാരണം നാം ഈ ഭൗതിക ലോകത്തേക്ക് അയക്കപ്പെടുന്നു. ഇവിടെ നാം കൃഷ്ണനാകാൻ ശ്രമിക്കുന്നു, പക്ഷേ ക്ലേശം അനുഭവിക്കുന്നു. ഒരിക്കലും അത് നമുക്ക് പറ്റില്ല. പക്ഷെ ഭഗവാന്റെ സേവ ചെയ്യാൻ നമ്മൾ ആഗ്രഹിച്ചാലോ നമുക്ക് ഒരുപാട് സന്തോഷം സമാധാനം ലഭിക്കും. അപ്പൊ കൃഷ്ണൻ പരമപുരുഷനാണ് അല്ലെ, പുരുഷനാണ്, ഭോക്താവും അധിപനും നിയന്താവുമാണ്. ഭോക്താറാമെറ്റ് തപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവ്വതേ ഭൂതാനം ജ്ഞാത്വാമാം ശാന്തി വൃച്ഛതി. അതറിഞ്ഞാൽ നമുക്ക് ശാന്തി ലഭിക്കും. നാം പ്രകൃതിയാണ്, കൃഷ്ണന്റെ ആസ്വാദനത്തിന് വേണ്ടിയുള്ളതാണ് അല്ലെ. കൃഷ്ണനാണ് എൻജോയർ, നമ്മൾ ടു ബി എൻജോയ്ഡ് ആണ്. അപ്പൊ അതിന്റെ അർത്ഥം ഭൗതിക ലോകത്തിൽ പുരുഷനും സ്ത്രീയും എന്നുള്ള ശരീരമുള്ള ശാരീരിക വ്യത്യാസം മാത്രമാണ്. ശരിക്കും പുരുഷനാരാ? ഭഗവാൻ മാത്രമേ ഉള്ളൂ. അതായത് സ്ത്രീ എന്ന് പറയുന്നത് എന്താ പറയാ, ആസ്വാദിക്കാൻ വേണ്ടിയിട്ടുള്ളത്. പക്ഷെ പുരുഷൻ എന്ന് പറയുന്നത് ആസ്വാദകൻ. അപ്പൊ ഈ ഭൗതിക ലോകത്തെ എല്ലാവരും ശരിക്കും സ്ത്രീ എന്നാണ് വിളിക്കുക. ഇവിടെ കാണുന്ന സ്ത്രീ പുരുഷ വ്യത്യാസം വെറും ശാരീരികമായിട്ടുള്ള വ്യത്യാസം മാത്രം. പക്ഷെ എല്ലാവരും എൻജോയ്ഡ് എന്നാണ്. എൻജോയർ കൃഷ്ണൻ മാത്രം. അപ്പൊ ഭഗവാന്റെ സേവയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. കാരണം കൃഷ്ണനെ സേവിക്കാനുള്ള രസങ്ങളുണ്ട്, 5 രൂപത്തിൽ വരും അല്ലെ. ശാന്തം, ദാസ്യം, സാഖ്യം, വാത്സല്യം, മാധുര്യം. ഇത് പ്രൈമറി രസം. സെക്കൻഡറി രസം വേറെയുണ്ട്. ഈ ഭൗതിക ലോകത്തിലേക്ക് നമ്മുടെ വരവ് എന്തുകൊണ്ടാണ് നമ്മൾ എങ്ങനെയാ വന്നത്? ഇച്ഛ്വാദേശ സമുദ്രേന ദ്വന്ദ്വമോഹേന ഭാരത സർവഭൂതാനി സമ്മോഹം സർഗേ യാന്തി പരം തപ. ഹേ ശത്രുജ്ഞനായ ഭരത, എല്ലാ ജീവജാലങ്ങളുടെയും ജനനം മുതൽക്കേ രാഗദേശങ്ങളാകുന്ന ദ്വന്ദ്ങ്ങളാൽ വ്യാമോഹിതരാകുന്നു. അപ്പൊ എന്തായാലും എല്ലാവർക്കും ഈ ഒരു പ്രോബ്ലം ഉണ്ടാവും. അപ്പൊ ഈ ഭൗതിക ലോകത്ത് ഒരാളുടെ അടിസ്ഥാന ആഗ്രഹം ഉണ്ട്, എന്താ? ഞാൻ എല്ലാത്തിന്റെയും കർത്താവാണ് അല്ലെങ്കിൽ ഭോക്താവാണ് എന്നുള്ളത്. അത് മിഥ്യാപരമായിട്ടുള്ളതാണ്. പക്ഷെ ഭൗതിക ലോകത്തിൽ സ്വയം സേവിക്കാനുള്ള ആഗ്രഹം 6 അനർത്ഥങ്ങൾ കാമക്രോധ രൂപം ഇതിൽ വരുന്നു അല്ലെ. കാമം, ക്രോധ, ലോഭം, മോഹം, മതം, മാത്സര്യം. ഇതിൽ മാത്സര്യമാണ് ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. കാരണം മറ്റുള്ളതൊക്കെ നമുക്ക് എങ്ങനെയെങ്കിലും നിയന്ത്രിക്കാൻ പറ്റും, പക്ഷെ മാത്സര്യം ഒരിക്കൽ വന്നു കഴിഞ്ഞാൽ അത് നിയന്ത്രിക്കാൻ വളരെ വിഷമമാണ്. അപ്പൊ ശ്രീല പ്രഭുപാദർ പറയും, മറ്റു ഭക്തന്മാരെ നമ്മളെക്കാളി വേഗം ഉയർന്നത് കാണാം,
ഇപ്പൊ നമ്മളെയും കാളി ചെറിയ പ്രായത്തിലായിരിക്കും, അല്ലെങ്കിൽ വന്നിട്ട് അത്രയും ആയിട്ടുണ്ടാവും, 1 വർഷം 2 വർഷം കൃഷ്ണാവബോധത്തിലായിട്ടുണ്ടാവും. പക്ഷെ പെട്ടെന്ന് തന്നെ 16 മാല ജപിക്കാൻ പറ്റി, പെട്ടെന്ന് ശ്ലോകങ്ങളൊക്കെ പഠിച്ചു, പെട്ടെന്ന് നന്നായിട്ട് പ്രീച്ച് ചെയ്യാൻ തുടങ്ങി. ഒരു സമയം വന്നിട്ട് അങ്ങനെ ഒരാൾ ഉയർന്നു വരുമ്പോൾ സാധാരണ ഒരു അസൂയ ഉണ്ടാവും. പക്ഷേ പ്രഭുപാദ പറയുന്നത് നമ്മൾ ചിന്തിക്കേണ്ടത് ആ വ്യക്തി, ആ ആത്മാവ് കഴിഞ്ഞ ജന്മം നമ്മളെയും കാളി ഭക്തി ചെയ്തിട്ട് വന്നതാ. നമ്മൾ ഈ ജന്മം തുടങ്ങിയതായിരിക്കും, പക്ഷെ ആ വ്യക്തി ഈ ജന്മം ചെറിയ പ്രായമായിരിക്കും, പക്ഷെ അതിന്റെ അർത്ഥം എന്താ, കഴിഞ്ഞ ജന്മം ഒരുപാട് ചെയ്തിട്ടാണ് വന്നത്. അദ്ദേഹം ആ മാതാജിയോ പ്രഭുജിയോ ഈ ജന്മം എവിടെയാണോ നിർത്തിയത്, സ്വല്പം അഭ്യസ് ധർമ്മസ്യ ത്രായതേ മഹതോപയാത്, എവിടെയാണോ നിർത്തിയത് അവിടുന്ന് കണ്ടിന്യൂ ചെയ്യുന്നു. അതിന് ഞാൻ അസൂയപ്പെട്ടിട്ട് എന്താ കാര്യം? അത് അവര് ചെയ്ത കർമ്മം അല്ലെങ്കിൽ അവര് ചെയ്ത ഭക്തിയുടെ തുടക്കമാണ് അല്ലെ. നമ്മളെ ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കണം, അതാണ് ചെയ്യേണ്ടത്. പിന്നെ പ്രഭുപാദർ പറഞ്ഞു കൂടുതൽ ആ വ്യക്തി എങ്ങനെയാണോ സേവ ചെയ്യുന്നത് അതുപോലെ സേവ ചെയ്യാൻ നമ്മളും ആഗ്രഹിക്കണം. ഈർഷ്യയുടെ മൂല കാരണം കൃഷ്ണനിൽ നിന്ന് സ്വതന്ത്രനാവാൻ നമ്മൾ ആഗ്രഹിച്ചു, ആസ്വദിക്കാൻ ആഗ്രഹിച്ചു അല്ലെ. ഞങ്ങളുടെ ആസ്വാദനത്തെ പിന്തുണയ്ക്കാതെ എന്തും നമ്മുടെ ഈർഷ്യയെ കൂടുതൽ വളർത്തും. അതിനാൽ ഒരു ഭൗതികവാദിക്ക് വിജയം അഭിമാനവും പരാജയവും ഈർഷ്യവും നൽകും. അപ്പം വിജയം അഭിമാനം ചെയ്യുക, അവര് അഭിമാനിക്കും അല്ലെ, ഞാനാണ് വിജയിച്ചത്, അങ്ങനെ ഞാനാണ് ചെയ്തത്, പക്ഷെ അറിയുന്നില്ല ഭഗവാനാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന്. പരാജയം ഈർഷ്യ നൽകും. ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം വിജയവും പരാജയവും കൃതജ്ഞയും വിനയവും നൽകുന്നു. ഓക്കെ, അപ്പൊ വിജയം എന്താ പറയാ, വിജയവും പരാജയവും കൃതജ്ഞതയും വിനയവും, അതായത് എല്ലാം ഭഗവാന് വേണ്ടി ചെയ്യുകയാണ്. ഭഗവാനാണ് നമുക്ക് ഇപ്പൊ എങ്ങനെയാണ് പാണ്ഡവന്മാര്, നിങ്ങൾക്ക് അറിയാലേ എന്തൊക്കെ അവര് വിഷമങ്ങൾ അവരനുഭവിച്ചിട്ടും എന്താ പറയാ ഭഗവാൻ അതിൽ നിന്നൊക്കെ അവരെ എന്താ പറയാ രക്ഷിച്ചു. പരമനിർമ്മത്സരാന സദാം, ഹൃദയത്തിലുള്ള ആ ഈർഷ ഇല്ലാതാക്കാൻ അല്ലെ, ഹൃദയശുദ്ധിയുള്ള ഈർഷയില്ലാത്ത ഭക്തന്മാർക്ക് മാത്രമേ ഭാഗവതം മനസ്സിലാക്കാൻ പറ്റൂ. എന്ന് വെച്ച് ആരും പഠിക്കണ്ടെന്നല്ല, ആ ഈർഷ, നമ്മളിലുള്ള ഈർഷ ദൂരീകരിക്കാനും ഭാഗവതം സഹായിക്കും. ഭാഗവതം വെളിപ്പെടുത്തണമെങ്കിൽ നമ്മൾ ഇതിൽ ഏർപ്പെടണം, എപ്പോഴും ഭഗവാന്റെ സേവയിൽ, കൃഷ്ണന്റെ സേവനം അനുഷ്ഠിക്കുന്നതിൽ പൂർണ്ണ സംതൃപ്തനാവണം നമ്മൾ അല്ലെ. ഭഗവാന്റെ സേവ എപ്പോഴും ഇവര് ചിന്തിക്കുന്ന എന്താ, ഞാൻ ഈ പാചകം ചെയ്യുന്നത് ഭഗവാന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഞാൻ ഈ അമ്പലം വൃത്തിയാക്കുന്നത് ഭഗവാന് വേണ്ടിയിട്ടാണ്, ആരിത് ചെയ്യുന്നത് ഭഗവാന്, പ്രസാദം കഴിക്കുമ്പോൾ ഭഗവാനെ ഓർക്കണം, എല്ലാം കഴുകുമ്പോഴൊക്കെ ഭഗവാനെ ഓർക്കുന്നു. അപ്പൊ എല്ലാത്തവരോട് ഈർഷയല്ല, ലൗകികമായ ഇന്ദ്രിയ സംതൃപ്തിക്കോ രുചിയില്ലാണ്ടാകും ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ അല്ലെ. അതായത് കൂടുതൽ കൃഷ്ണനിലുള്ള അറ്റാച്ച്മെന്റ് വരും. പിന്നെ പരമസത്യത വിവരിക്കുന്ന കാര്യങ്ങളാണ് ഇതിലൂടെ പറയുന്നത്. അതായത് ഒരു തത്വമാണ് എന്ന് പറഞ്ഞാൽ ട്രൂത്ത്. ജന്മാദ്യസ്യേതോ, അതായത് കൃഷ്ണനിൽ നിന്നാണ് എല്ലാം വന്നത്, വേറെ സ്വതന്ത്രമായിട്ട് വേറെ ആരുമില്ല, ഭഗവാൻ മാത്രമാണ് സ്വതന്ത്രം. മായ കൃഷ്ണനിൽ നിന്ന് സ്വതന്ത്രമായി എന്നും കാണുന്നു. നമ്മൾ തോന്നുന്ന മായ ഭഗവാനിൽ നിന്ന് സ്വതന്ത്രമാണ്, പക്ഷെ അല്ല. ദേവിഹേഷ ഗുണമായി മമമായ ദുരത്തെ അല്ലെ, മായ ഭഗവാന്റെ കൂടെ തന്നെ ഉണ്ട്, അവിടെ തന്നെ ഉണ്ട്, ഭഗവാന്റെ തന്നെ ശക്തിയാണ്. ആത്മീയ ലോകം, സൃഷ്ടി സ്ഥിതി സംഹാരം ഇതൊക്കെ ചെയ്യുന്നതാരാ, നോക്കുന്നതും ഭഗവാനാണ്. കാരണം ഭഗവാൻ സ്വറാട്ടാണ്. നിങ്ങൾക്ക് അറിയാലോ അല്ലെ, ഗോലോക ചാർട്ടിൽ പറയുന്നില്ലേ, കൃഷ്ണൻ ബലരാമനാകുന്നു, പിന്നെ അനിരുദ്ധൻ വാസുദേവൻ, സംകർഷണ പ്രദ്യുമ്നൻ, ആദ്യത്തെ ചതുർവ്യൂഹം നാരായണൻ, പിന്നെ രണ്ടാമത്തെ ചതുർവ്യൂഹത്തില് അനിരുദ്ധൻ വാസുദേവൻ മഹാസംകർഷണൻ പ്രദ്യുമ്നൻ. ഈ മഹാസംകർഷനാണ് പുരുഷാവതാരം ആയി വരുന്നത് അല്ലെ. കാരണദക്ഷായ വിഷ്ണു, ക്ഷീരദക്ഷായ വിഷ്ണു, ഗർഭദക്ഷായ വിഷ്ണു, എന്നിട്ട് ഗുണാംഗരങ്ങൾ എല്ലാ അവതാരങ്ങളും പിന്നീട് ഉണ്ടാവുന്നു. ഓക്കെ, അപ്പൊ ഇത് ജസ്റ്റ് മനസ്സിലാക്കിയാൽ മതി. അതായത് ഭഗവാന്റെ ആ ഒരു പൊസിഷൻ, കൃഷ്ണനാണ് സ്വയം അവിടെ ഉള്ളത്, സ്വയം കൃഷ്ണസ്തു ഭഗവാൻ സ്വയം അല്ലെ, പരമമായ സത്യത്തെ വിവരിക്കുന്നു. ബാക്കി എല്ലാ അവതാരങ്ങളും ഇവിടെ കാണാൻ പറ്റുന്നത്, ലീലാവതാരം, ഗുണാവതാരം, പുരുഷാവതാരം, മന്വന്തരാവതാരം, ശക്തിയാവേശാവതാരം, യുഗാവതാരം, ഇതൊക്കെ ഉദാഹരണങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം നമ്മുടെ എന്താ വേണ്ടത്, ശരിക്കും ഭഗവാന്റെ ആ ഒരു സത്യം നമ്മൾ മനസ്സിലാക്കണം. അതായത് പരമമായ സത്യം ആരാ, ശ്രീകൃഷ്ണ ഭഗവാൻ. അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൂടുതൽ ഭാഗവതം കേൾക്കുന്നത്. അങ്ങനെ മനസ്സിലാക്കാൻ എന്ത് ചെയ്യും, കൃഷ്ണനോട് കൂടുതൽ അടുപ്പം നമുക്ക് തോന്നും. കുന്തി ദേവി എങ്ങനെയായിരുന്നു അല്ലെ, ദുരിതങ്ങളും എല്ലാം ഉണ്ടാവുമ്പോൾ കൂടുതൽ കൃഷ്ണനിലേക്ക് വിപദാശാന്ത തത്ര ജഗദ്ഗുരു ഭവദാർദർശനം യസ്യാത് അപുനർഭവദർശനം. വിപത്തുകൾ വന്നുകൊണ്ടേയിരിക്കട്ടെ കൃഷ്ണ, പക്ഷെ ഓരോ വിപത്ത് വരുമ്പോൾ അങ്ങയുടെ ദർശനം എനിക്ക് ലഭിക്കുന്നു, അതുകൊണ്ട് വിപത്തുകൾ വന്നോട്ടെ എന്നാണ് കുന്തിദേവി പ്രാർത്ഥിച്ചത്. നമുക്ക് ഒരിക്കലും അങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റില്ല, പക്ഷെ കുന്തിദേവിയുടെ അത്രയും ശുദ്ധ ഭക്തി ആയതുകൊണ്ടാണ് അതങ്ങനെ കാണിക്കുന്നത്. അപ്പൊ ഭൗതികമായ ക്ലേശം നിസ്സാരമായി തീരുന്നു ഭക്തർക്ക്.
എല്ലാം കൃഷ്ണനുമായി ബന്ധപ്പെട്ടിട്ടാണ് കാണുക അല്ലെ. അപ്പൊ അങ്ങനെ നമ്മൾ കാണുമ്പോൾ എന്ത് ചെയ്യും, ഭാഗവതം വായിക്കുമ്പോൾ താപത്രിയൂൻ മൂലതം ഒരു മാതാജി പറയുണ്ടായിരുന്നു. അതായത് അവരുടെ ഭർത്താവ് എപ്പോഴും ഇങ്ങനെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുമോ, നീ ഫുൾ ടൈം കൃഷ്ണാഭാവത്തിലാണ് എപ്പോഴും ജപിക്കുന്നത്, എപ്പോഴും ക്ലാസ് കേൾക്കുന്നത്, ഇതെന്താ ഇത്, നമ്മളാരും ഭക്തരല്ലാത്ത പോലെ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് പ്രശ്നം. അപ്പൊ ഇങ്ങനെ എല്ലാ ദിവസവും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ മാതാജിക്ക് ഒരുപാട് വിഷമായി. അപ്പൊ വേറൊരു സീനിയർ ആയിട്ടുള്ള മാതാജി പറഞ്ഞു, കൃഷ്ണൻ ശിശുപാൽ 100 തവണ ഒഫൻസ് ചെയ്തു, അതായത് ക്രിട്ടിസൈസ് ചെയ്തു അല്ലെങ്കിൽ കുറ്റങ്ങൾ പറഞ്ഞിട്ടും കൃഷ്ണൻ അതൊക്കെ സഹിച്ചു കൃഷ്ണൻ. അപ്പം നമ്മുടെ ഒരു 1 or 2 കുറ്റം പറയുന്നത് എന്തുകൊണ്ട് നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല? അപ്പൊ ആ മാതാജി പറഞ്ഞു കൊടുത്തു, ഇനി ഭർത്താവ് ചീത്ത പറയുമ്പോ അല്ലെങ്കിൽ ഇങ്ങനെ പറയും, ഭക്തിയെ കുറിച്ച് ഇങ്ങനെ പറയുമ്പം കൃഷ്ണൻ എങ്ങനെയാണോ ശിശുപാല് പറഞ്ഞത് സഹിച്ചു നിന്നത്, അതുപോലെ അത് ഓർത്താ മതി, ആ ലീല ഓർത്താ മതി എന്ന് പറയും. എന്നിട്ട് അങ്ങനെ അതാണ് എല്ലാ ക്ലേശങ്ങളും ഇല്ലാണ്ടാക്കാൻ ഭാഗവതം സഹായിക്കും. പരമസത്യവുമായി ബന്ധപ്പെട്ട എല്ലാം കാണുന്നതിന്റെ ഫലം എന്താ? സ്ഥാവര ജംഗമ ദേക്കേ ന ദേക്കേ താരമൂർത്തി സർവത്ര ഹയനിച്ച ഇഷ്ടദേവ സ്ഫൂർത്തി. ചൈതന്യ ചരിതാമത്തിൽ മധ്യലയിലെ പറയുന്നു, മഹാഭാഗവതനായ ഭക്തൻ തീർച്ചയായും ചരാചരങ്ങളെല്ലാം കാണുന്നു. അദ്ദേഹം കാണുന്നുണ്ട്, പക്ഷെ അവൻ അവയുടെ രൂപങ്ങൾ കൃത്യമായി കാണുന്നില്ല. മറിച്ച് എല്ലായിടത്തും അവൻ ഉടനടി കാണുന്നത് ഭഗവാന്റെ രൂപമാണ് അല്ലെ. സ്ഥാവര ജംഗമ ദേക്കേ, അവർ കാണുന്നില്ല അത് മൂവ് ചെയ്യുന്നതൊന്നും, പക്ഷെ അതിലെന്താ കഴിയ, ഇഷ്ടദേവ സ്ഫൂർത്തി, അവിടെ ഭഗവാനെയാണ് അവര് കാണുന്നത്. ചൈതന്യ ചരിതാമൃതം പറയുന്നത് എങ്ങനെയാണ്? വിദ്യാവിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവേഹസ്തിനി ശുനി ചൈവ സ്വപാക്കേച്ച പണ്ഡിത സമദർശന. അപ്പൊ ഇതില് പറയുന്നത് അങ്ങനെയാണ്. പ്രതാപരുദ്ര രാജാവിന്റെ മകനുമായി ചൈതന്യ മഹാപ്രഭു നടത്തിയ കൂടക്കാഴ്ചയുടെ കഥ ആരെങ്കിലും അറിയും? പ്രതാപരുദ്രവർമ്മയുടെ മകന് മഹാപ്രഭു ദർശനം കൊടുത്തിരുന്നു, അറിയോ? ഇല്ല. അപ്പം പ്രതാപരുദ്രവർമ്മ എന്താ പറയാ, ഒറീസയിലെ രാജാവായിരുന്നു. അദ്ദേഹം നല്ലൊരു ഭക്തനായിരുന്നു. പക്ഷെ പ്രതാപരുദ്രവർമ്മയ്ക്ക് ദർശനം കൊടുക്കാൻ ചൈതന്യ മഹാപ്രഭു റെഡിയായില്ല. കാരണം ചൈതന്യ മഹാപ്രഭു സന്യാസിയാണ്. ഒരു സന്യാസി എന്തിനു വേണ്ടിയിട്ടാണ് ലൗകികമായി ജീവിക്കുന്ന ഒരു രാജാവിനെ കാണേണ്ട ആവശ്യം? അതുകൊണ്ട് ചൈതന്യ മഹാപ്രഭു ആ രാജാവിനെ കാണാൻ പോയില്ല. അപ്പൊ രാജാവിന് വളരെ വിഷമമായി, എന്താ ചെയ്യാ? പക്ഷെ മഹാപ്രഭു പറഞ്ഞു, പ്രതാപരുദ്രവർമ്മയുടെ മകന് ഞാൻ ദർശനം നൽകാമെന്ന് പറയും. എന്നിട്ട് ആ മകന് കെട്ടിപ്പിടിച്ച് കൃഷ്ണപ്രേമം നൽകും. പ്രതാപരുദ്രവർമ്മക്ക് വളരെ സങ്കടമാവും. എന്തുകൊണ്ടാണ് ഭഗവാൻ എന്നെ സ്വീകരിച്ചില്ല? അന്നേരം അദ്ദേഹത്തിന് മനസ്സിലായി, ഞാൻ രാജാവ് എന്നുള്ള പദവി ഉപേക്ഷിക്കണല്ലേ, മനസ്സുകൊണ്ട് ഞാൻ രാജാവ് എന്ന് അഹങ്കരിച്ചു. എന്നിട്ട് അതൊക്കെ ഉപേക്ഷിച്ച് ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു വൈഷ്ണവനെ പോലെ ഡ്രസ്സൊക്കെ ചെയ്തിട്ട് മഹാപ്രഭുവിന്റെ അടുത്ത് പോയി. ആ മഹാപ്രഭു രഥയാത്രയൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് കിടക്കുമായിരുന്നു. എന്നിട്ട് പോയി എന്താ പറയാ, പാദസേവ ചെയ്യും, മസാജ് ചെയ്ത് കൊടുക്കും കാലൊക്കെ. ഗോപിഗീതം പാടിക്കൊണ്ടായിരിക്കും ചെയ്തത്. ആ ഗോപിഗീതത്തിൽ ഒരു ശ്ലോകം എത്തിയപ്പോ, തപകഥാമൃതം താപ്തജീവനം കവിവിരീതിതം കൽമനാശനം ശ്രവണമംഗളം ശ്രീപദാന്തതം ഈ ഒരു വാക്ക്, ഈ ഒരു ശ്ലോകം എത്തിയപ്പോ മഹാപ്രഭു പെട്ടെന്ന് കണ്ണു തുറന്ന് നോക്കുമ്പോ പ്രതാപരുദ്രവർമ്മ. എന്നിട്ട് പ്രതാപരുദ്രവർമ്മയെ കെട്ടിപ്പിടിച്ച് അവിടുന്ന് പറയുന്നുണ്ടായിരുന്നു ഈ ഒരു ശ്ലോകം, അതായത് ഗോപിഗീതാണിത്. ആ ഗോപിഗീതം ഭാഗവതത്തിലെ ശ്ലോകമാണ്. അത് കേട്ട ഉടനെ പ്രഭുപാദർക്ക് മഹാപ്രഭുവിന് വേറൊന്നും വേണ്ട. അപ്പൊ മഹാപ്രഭുവിനെ പോലും ആകർഷിക്കാതെ കൃഷ്ണൻ തന്നെ, ഭഗവാൻ തന്നെ ആകർഷിക്കാൻ ഭാഗവതത്തിന് പറ്റും. അപ്പം യോഗ്യത എന്താ? പരമസത്യവുമായി ബന്ധപ്പെട്ട എല്ലാം കാണുന്നതിന്റെ ഫലം എന്താന്ന് വെച്ചാൽ, യോഗ്യത എന്താന്ന് വെച്ചാൽ, തത്തേനു കമ്പം സുസമീക്ഷമാണോ ഉച്ചാനേവാത്മകൃതം വിഭാഗം നമസ്തേ ജീവേദേ മുക്തിപദേ സദയാവത്. അപ്പം ഇതിൽ പറയുന്നു, പ്രിയപ്പെട്ട ഭഗവാനെ, അങ്ങയുടെ അഹൈതുക കാരുണ്യത്താൽ അവനിൽ ചൊരിയാൻ ആത്മാർത്ഥമായി കാത്തിരിക്കുന്ന ഒരാൾ തന്റെ മുൻകാല ദുഷ്പ്രവൃത്തികളുടെ പ്രതികാരണങ്ങളാൽ ക്ഷമയോടെ സഹിച്ച് ഹൃദയവും വാക്കും ശരീരവും കൊണ്ട് നിങ്ങൾക്ക് ആദരവോടെ പ്രണാമം അർപ്പിക്കുന്നവൻ തീർച്ചയായും മോചനത്തിന് അർഹനാണ്. കാരണം അത് അവന്റെ ശരിയായ അവകാശമായി. അപ്പം നമ്മള് ഒരുപാട് കർമ്മ ഫലം അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോഴും നമ്മുടെ മനസ്സും ഹൃദയവും എല്ലാം കൊണ്ട് ഭഗവാന്റെ ഭക്തിയുത സേവ ചെയ്തു കഴിഞ്ഞാൽ ഭഗവാന്റെ കാരുണ്യം തീർച്ചയായും നമുക്ക് കിട്ടും. വസുദേവ എന്ന കുഷ്ഠരോഗി ഉണ്ടായിരുന്നു. ആ കുഷ്ഠരോഗിയെ
മഹാപ്രഭുവാണ്. ആ കുഷ്ഠരോഗം സഹിക്കുമ്പോഴും മഹാപ്രഭു എന്ത് ചെയ്തു, അദ്ദേഹം എന്ത് ചെയ്തു, ഭഗവാന്റെ നാമം ഒരിക്കലും വിട്ടിരുന്നില്ല. എന്നിട്ട് കൂടുതൽ കൂടുതൽ ഭഗവാന്റെ ഭക്തി ചെയ്തു. അങ്ങനെ ഭഗവാന്റെ കാരുണ്യം പിന്നീട് ലഭിച്ചു. ഓക്കെ, മഹാമുനികൃതെ, ഭാഗവതത്തെ മഹാമുനികൃതനായിട്ട് വ്യാസദേവന് മഹാമുനി ആയിട്ട് പറയുന്നു. ശ്രീല വ്യാസദേവൻ ഉപദേശിക്കുന്ന ശ്രീ നാരദ് മുനിയുടെ കഥ അല്ലെ, നാരദ് മുനിയുടെ കഥയാണ് ഇനി അടുത്തുള്ള അധ്യായത്തിലൊക്കെ വരുന്നത്. എങ്ങനെയാണ് നാരദ് മുനിക്ക് ഈ ഒരു എന്താ പറയാ നാരദ് മുനി വ്യാസദേവന്റെ ഗുരുവായത് എങ്ങനെയാണെന്നും എന്തുകൊണ്ടാണ് ആ ഒരു യോഗ്യത കിട്ടിയതെന്നൊക്കെ നമുക്ക് അടുത്തതിൽ പഠിക്കാം. കിംവാ പരേരീശ്വരി, ഭഗവത് സാക്ഷാത്കാരത്തിന് ഉതകും, ഭഗവത് സാക്ഷാത്കാരത്തിന് ഉതകും വിധം സ്വയം പ്രാപ്ത്യമാണ്. ആകയാൽ മറ്റൊരു ധർമ്മശാസ്ത്രത്തിനെയും ആവശ്യമില്ല അല്ലെ. കാരണം ഭാഗവതത്തിൽ തന്നെ എല്ലാം ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഭാഗവത്തിലുണ്ട്. അപ്പൊ ഈശ്വര സാധ്യോ ഹൃദയ അവരൂദ്യ അത്രകൃതി, ശ്രീമദ് ഭാഗവതം ശ്രവിക്കുന്നതിലൂടെ ഒരു ഭക്തൻ ശ്രീകൃഷ്ണനെ ഹൃദയത്തിൽ പൂർണ്ണമായും മനസ്സിലാക്കുന്നു. ഇതാണ് പരമഹംസ സ്റ്റേജിൽ എത്തുക എന്ന് പറയാം. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്, കൂടുതൽ വായിക്കുമ്പം ഭഗവാൻ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവും എന്ന് പറയുന്നു. ഇപ്പൊ പ്രഭുപാദർ അങ്ങനെ, അതുകൊണ്ടാണ് ഭാഗവതം നമുക്ക് തന്നത് അല്ലെ. മഹാഭാഗവത ഭക്തൻ തീർച്ചയായും ചരാചരങ്ങളെ എല്ലാം കാണുന്നു, പക്ഷെ അവൻ അവയുടെ രൂപങ്ങളെ കാണുന്നില്ല, മറിച്ച് എല്ലായിടത്തും കാണുന്നത് എന്താ, ഭഗവാന്റെ രൂപമാണ്. അപ്പൊ ഭാഗവതം എന്താ, ഭഗവാൻ തന്നെയാണ് അല്ലെ. 1-ാം സ്കന്ധം ഭഗവാന്റെ പാദാണെന്ന് പറയുന്നു അല്ലെ. തന്റെ കൃഷ്ണൻ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നതിനായി ഭക്തൻ പൂർണ്ണമായി അറിയാം. ഭക്തൻ കൃഷ്ണനുമായുള്ള തന്റെ ബന്ധത്തെക്കുറിച്ച് പൂർണ്ണമായി അറിയുകയും ആ ബന്ധത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അപ്പം നിർമ്മത്സരാനാം സതാം. പിന്നെന്താ അതിന്റെ ഈ പ്രയോജനം എന്താ, ശുശ്രൂഷിബി തക്ഷണ, ശ്രീമദ് ഭാഗവത ശ്രമത്തിലൂടെ ഒരു ഭക്തൻ ശ്രീകൃഷ്ണനെ ഹൃദയത്തിൽ പൂർണ്ണമായി മനസ്സിലാക്കുന്നു. ഇതാണ് പരമഹംസ. ആദ്യത്തെ 3 ശ്ലോകം കുറെ സമയമെടുക്കും പറഞ്ഞു മനസ്സിലാക്കാൻ, പിന്നീട് നമുക്ക് വേഗത്തിൽ പോകാൻ പറ്റും. കാരണം ആദ്യത്തെ 3 ശ്ലോകമാണ് വളരെ പ്രധാനപ്പെട്ട ശ്ലോകമാണ്, നിങ്ങൾ പഠിക്കേണ്ട ശ്ലോകങ്ങളാണ്. അതുകൊണ്ടാണ് കുറച്ച് സ്ലോ ആയിട്ട് പോകുന്നത്. ഓരോ സ്ലൈഡ് ഫുൾ ആ ശ്ലോകത്തെ കുറിച്ചാണ്. പിന്നീടുള്ള ക്ലാസ്സുകൾ നമുക്ക് വേഗം പോകാൻ പറ്റും. തൽക്ഷണ അല്ലെ, ആ സമയം ഭഗവാൻ നമ്മുടെ ഹൃദയത്തിൽ വരുന്നു പറയുന്നു. ഹൃദിബിഹി പുണ്യം, ഭക്തി നിക്ഷേപ, ഭക്തി അത്രയും സുഹൃതി ചെയ്തവർക്ക് ആ ഒരു ശ്രീമദ് ഭാഗവതം കിട്ടും. പുണ്യ നിക്ഷേപം എങ്ങനെ വർദ്ധിപ്പിക്കാന്ന് ശ്രീമദ് ഭാഗവതം പറയുന്നു. ശുശ്രൂഷിബി തക്ഷണ, അത് കേൾക്കാനുള്ള ആഗ്രഹം നമുക്ക് ഉണ്ടാവണം. ഹൃദയത്തിന്റെ ക്രമാനുഗതമായ ശുദ്ധീകരണം അതിൽ നടക്കും. ശുശ്രൂഷോ ശ്രദ്ധദാനസ്യ വാസുദേവ കഥാരുചി സ്യാൻ മഹത് സേവയാ വിപ്ര പുണ്യതീർത്ഥ നിഷേധന. അല്ലയോ ദ്വിജ സന്യാസി ശ്രേഷ്ഠരെ, സർവ പാപനിർമുക്തരായ ശുദ്ധ ഭക്തരുടെ സേവനത്തിൽ മഹത് സേവനമാണ് നിർവഹിക്കപ്പെടുന്നത്. അത്തരം സേവനത്തിലൂടെ വാസുദേവ സന്ദേശങ്ങൾ ശ്രവിക്കാനുള്ള അഭിരുചി ഒരാൾ നേടുന്നു. പക്ഷെ നാരദ് മുനി നമുക്ക് കാണുന്നുണ്ടല്ലേ ഈ പിക്ചറിൽ. നാരദ് മുനി ശൂദ്രന്റെ പുത്രനായിട്ട് ജനിച്ചപ്പം അവിടെ 4 ഭക്തിവേദാന്തികൾ, അതായത് ഭക്തന്മാര് വരികയും അവരുടെ സേവ, അവർക്ക് നിവേദ്യങ്ങളെ കൊടുക്കുകയും അമ്മ കുക്ക് ചെയ്യുന്ന കാര്യങ്ങൾ എടുത്തു കൊടുക്കുകയും പിന്നെ അവരുടെ ഉച്ചിഷ്ടം കഴിച്ചും അവരുടെ കൂടെ ഭഗവത് കഥകൾ കേട്ടും വളർന്നു. അപ്പം മസ്യാൻ മഹത് സേവയാ വിപ്ര, ഭഗവാന്റെ കഥകൾ കേൾക്കാനുള്ള രുചി എങ്ങനെ കൂട്ടാം, ഭഗവത് സേവ, ഭക്തസേവ ചെയ്തിട്ട്. ഭക്തസേവയാണ് നാരദമുനി ചെയ്തത്. അങ്ങനെയാണ് നാരദമുനിയായി. ശൃൺവതാസ്വകഥാ കൃഷ്ണ പുണ്യശ്രവണ കീർത്തന ഹൃദയന്തസ്തഭദ്രാണി വിധിനോദി സുഹൃത്സതം. ഭഗവാന്റെ കഥ കേൾക്കുമ്പോൾ എന്താ സംഭവിക്കുക, എല്ലാ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളും നമ്മളിൽ നിന്ന് വിട്ടുപോകും. പതിവായുള്ള ഭാഗവത കഥാശ്രവണത്തിലൂടെയും ശുദ്ധ ഭക്തിയുടെ സേവനത്തിലൂടെയും ഹൃദയ മാലിന്യങ്ങളെല്ലാം നശിക്കും. അതോടൊപ്പം തന്നെ അതീന്ദ്രിയ ഗാനങ്ങളാൽ പ്രകീർത്തിക്കപ്പെടുന്ന പരമദൈവോത്തമ പുരുഷങ്ങളിലുള്ള പ്രേമഭക്തിയുടെ സേവനം ദൃഢമായ പരമാർത്ഥമായി ഉറപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ കൂടുതൽ നമ്മൾ ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോൾ നമുക്ക് ഭൗതികമായിട്ടുള്ള കൽമഷമൊക്കെ മാറിക്കിട്ടും. നഷ്ടപ്രായേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത് ഉത്തമ ശ്ലോകേ ഭക്തി ഭവതി നൈഷ്ഠികി. അപ്പം നിത്യം ഭാഗവത സേവ 2 തരം ഭാഗവതരുണ്ട്, ഭക്ത ഭാഗവതനും ഗ്രന്ഥ ഭാഗവതനും. അപ്പൊ നിത്യമുള്ള ഭാഗവത ശ്രവണത്തിലൂടെയും ശുദ്ധ ഭക്തന്മാരെ സേവിക്കുന്നതിലൂടെയും ഹൃദയത്തെ പ്രക്ഷുബ്ധമാക്കുന്നതൊക്കെയും പരിപൂർണമായി നശിക്കപ്പെടുകയും മാത്രവുമല്ല അതീന്ദ്രിയ പ്രാർത്ഥനാ ഗീതങ്ങളാൽ കീർത്തിക്കപ്പെടുന്ന പരമദിവോത്ത പുരുഷന്റെ പ്രേമയുക്ത സേവനം പിൻവലിക്കാനോ മാറ്റാനോ സാധ്യമല്ലാത്ത കർമ്മമായി സ്ഥിരീകരിക്കുന്നു. ഇതെല്ലാം നാരദമുനിയുടെ കഥകളിലാണ് വരുന്നത്. ശ്രീമദ് ഭാഗവതത്തിലെ ഭാവാർത്ഥത്തിലെ പ്രഭുപാദർ ഒരു കാര്യം പറയുന്നുണ്ട്. ആരെങ്കിലും ഇത് വേഗം വായിക്കൂ. ഇതുകൂടെ കഴിഞ്ഞ് നമുക്ക് നിർത്താം. ലാസ്റ്റ് സ്ലൈഡായി. ഹരേ കൃഷ്ണ. മായാതീത മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ മാതാജി.
ശ്രീല പ്രഭുപാദിന്റെ ഭാവാർത്ഥം ശ്രീമദ് ഭാഗവതം 1:1-2 ഭൗതിക പ്രകൃതിയെ അധീനതയിലാക്കാൻ പരിശ്രമിക്കുന്നിടത്തോളം കാലം ജീവസത്തയെ പരമപുരുഷന്റെ സേവകനായി തീരുന്നതിനുള്ള യാതൊരു സാധ്യതയുമില്ല. ശുദ്ധാവബോധത്തിൽ ആത്മീയ അനന്യതയിലാവണം ഒരാൾ ഭഗവത് സേവനം നിർവഹിക്കേണ്ടത്. ഭഗവത് സേവനത്താൽ ഒരാൾ തൽക്ഷണം തന്നെ ഭൗതിക പ്രതിബന്ധങ്ങളിൽ നിന്നും സ്വതന്ത്രനാകുന്നു. ഈ അതീന്ദ്രിയ സന്ദേശം സ്വീകരിക്കുന്നതിന് ഉചിതമായ മാർഗം സവിനയ ശ്രവണമാണ്. അതീന്ദ്രിയ സന്ദേശ സാക്ഷാത്കാരത്തിന് വെല്ലുവിളി മനോഭാവം സഹായകമല്ല. ഉചിതമായ മാർഗനിർദ്ദേശത്തിന് ശുശ്രൂഷു എന്ന സവിശേഷ പദം ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നു. ഒരാൾ നിശ്ചയമായും ഈ അതീന്ദ്രിയ സന്ദേശ ശ്രവണത്തിന് വ്യഗ്രതയുള്ളവനാകണം. ആത്മാർത്ഥമായ ശ്രവണ വാഞ്ചയാണ് പ്രഥമ യോഗ്യത. ശ്രീമദ് ഭാഗവത ശ്രവണത്തിന് ഭാഗ്യവാന്മാരായവർക്ക് താല്പര്യം ഉണ്ടാവില്ല. പ്രക്രിയ വളരെ സരളമെങ്കിലും പ്രയോഗം കഠിനമാണ്. ശ്രീമദ് ഭാഗവത ശ്രവണത്തിലൂടെ പരമദിവ്യോത്തമ പുരുഷനെ പ്രത്യക്ഷമായി സാക്ഷാത്കരിക്കാമെന്ന കാര്യകാരണ വിവേചനത്തിന് ശേഷം അഥവാ ഗുണദോഷ ചിന്തകൾക്ക് ശേഷം ബുദ്ധിമാന്മാരായ വ്യക്തികൾ മഹാമുനി വ്യാസദേവനാൽ ഉറപ്പുവരുത്തിയിരിക്കുന്നു. വേദങ്ങളെ പരാമർശിച്ചിരിക്കുന്നതിനുള്ള സാക്ഷാത്കാരത്തിനുള്ള വ്യത്യസ്തങ്ങളായ അവസ്ഥകളിൽ കൂടി കടന്നു പോകാതെ തന്നെ ഈ സന്ദേശം സ്വീകരണത്തിന് താല്പര്യം കാട്ടുന്ന ഒരാൾ പരമഹംസന്റെ നിലയിലേക്ക് ആരോഹണം ചെയ്യപ്പെടുന്നു. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. ഹരേ കൃഷ്ണ. സോ ഭാഗവത ശ്രവണത്തിലൂടെ എന്തൊക്കെയാ നമുക്ക് ലഭിക്കാൻ പോകുന്നത് അല്ലെ? അപ്പം നമ്മള് കൂടുതൽ, കാരണം ഭഗവാൻ തന്നെയാണ് അത്. അപ്പൊ അതീന്ദ്രിയ സന്ദേശം എങ്ങനെയാണ് ശ്രവിക്കേണ്ടത്? എന്താ പറയാ, ശ്രദ്ധയോടെ ശുശ്രൂഷ എന്ന വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. ശുശ്രൂഷ ശ്രദ്ധദാനസ്യ വാസുദേവ കഥാരുചി. അപ്പം ശ്രവണത്തിന് എന്താ നമ്മൾ ചെയ്യേണ്ടത്? നന്നായിട്ട് കേൾക്കുക. അപ്പൊ ഇതിൽ പറയുന്നത് ശുദ്ധഭക്തന്മാരുടെ സേവ ചെയ്യണം. അപ്പൊ ശുദ്ധഭക്തനായിട്ട് നമുക്ക് പ്രഭുപാദരെ അറിയാം. പ്രഭുപാദരുടെ സേവ എങ്ങനെ ചെയ്യാൻ പറ്റും? വാണി അല്ലെ? പ്രഭുപാദർ വാണി എന്താ? ഭാഗവതം തന്നെ. അപ്പം നമുക്ക് എത്ര ഭാഗ്യവാന്മാരാ നമ്മള്. നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഭാഗവതം വായിക്കാൻ പറ്റുന്നു. പിന്നെ എല്ലാ ഗ്രന്ഥങ്ങളിൽ നിന്നാണ് പ്രഭുപാദർ ഈ ഭാഗവതം ഭാവാർത്ഥത്തിലൊക്കെ നമുക്ക് തന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ 2ാമത്തെ ശ്ലോകത്തിന്റെ ഭാവാർത്ഥം എന്ന് വായിക്കുക. അടുത്ത ആഴ്ച 3ാമത്തതും വായിക്കുക. എന്നിട്ട് നമുക്ക് കൂടുതൽ ശ്ലോകങ്ങൾ, അടുത്ത 3ാമത്തെ ശ്ലോകം വേഗം കഴിയും, ചെറിയ ശ്ലോകമാണ്. ആദ്യത്തെ 2 ശ്ലോകമാണ് കുറച്ച് സമയം എടുത്ത് പഠിക്കേണ്ട ശ്ലോകങ്ങൾ. അപ്പൊ ഇന്ന് ഞാൻ ഇതിന്റെ ആദ്യത്തെ അധ്യായത്തിന്റെ ചോദ്യങ്ങൾ ഷെയർ ചെയ്യാം. അപ്പൊ അതിൽ നിങ്ങൾ പ്രിപ്പയർ ചെയ്യണം. ആദ്യത്തെ അധ്യായം 2 ശ്ലോകത്തിന്റെ ഉത്തരങ്ങളൊക്കെ പഠിക്കുക. പിന്നെ ശ്ലോകങ്ങളും പഠിക്കുക. ഒരാഴ്ച സമയം നിങ്ങൾക്ക് ആദ്യത്തെ ശ്ലോകം പഠിക്കാൻ കിട്ടി. 2ാമത്തെ ശ്ലോകം പഠിക്കാൻ ഒരാഴ്ച അല്ലെ? അവസാനം കൊണ്ടുവെക്കരുത്. പരീക്ഷയാവും. കാരണം എല്ലാ അധ്യായം കഴിഞ്ഞിട്ടും പരീക്ഷയുണ്ട്. എല്ലാവരും അല്ല, ദീക്ഷ എടുത്ത ആൾക്കാരൊക്കെ എഴുതുന്നത്. അപ്പം നന്നായിട്ട് പഠിക്കുക. പരീക്ഷയല്ല പ്രധാനം. മെയിനായിട്ടും നമ്മൾ മാർക്കൊക്കെ സെക്കൻഡറി മാത്രം. ഭഗവാനെ കുറിച്ച് അറിയുക, പഠിക്കുക. ടീച്ചിങ് ആയിട്ടുള്ള ടീച്ചേഴ്സ് കുറെ ആൾക്കാരുണ്ട് അല്ലെ? ഇവിടെ ക്ലാസ്സിൽ ഒരുപാട് ആള് എന്താ പറയാ, ക്ലാസ് എടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ നിങ്ങളൊക്കെ ഒരുപാട് ശ്ലോകങ്ങൾ പഠിക്കുന്നത് നല്ലതായിരിക്കും. കാരണം നമ്മൾ ശ്ലോകം കോട്ട് ചെയ്തിട്ട് ക്ലാസ് എടുക്കുമ്പം ഡിവോട്ടീസ് അല്ല, അഭക്തരായിട്ടുള്ളവരുടെ അവർക്ക് എന്താ പറയാ, കുറച്ച് വിശ്വാസം കൂടും. കാരണം നമ്മൾ കോട്ട് ചെയ്യുന്നത് എന്താ? ശാസ്ത്രങ്ങളെ കോട്ട് ചെയ്യുന്നത്. നമ്മൾ നമ്മുടെ അഭിപ്രായം അല്ല പറയുന്നത്. അപ്പൊ ആരെങ്കിലും പെട്ടെന്ന് വിചാരിക്കും ഒരു കൃഷ്ണന്റെ നാമം ജപിച്ചാൽ എല്ലാ പാവങ്ങളും ഇല്ലാണ്ടാവുന്നു. പക്ഷെ അവര് പെട്ടെന്ന് വിശ്വസിക്കില്ല. അതെങ്ങനെയാ മാതാജി അങ്ങനെ പറയാ? ചൈതന്യനാമത്തിൽ പറയുന്നുണ്ട്, ഏക കൃഷ്ണ നാമക്കറേ സർവ പാപക്ഷയം. അപ്പൊ ഞങ്ങൾ ആ ശ്ലോകം കോട്ട് ചെയ്താൽ പിന്നെ അവർക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം ശാസ്ത്രത്തിൽ പറയുന്ന കാര്യങ്ങളല്ലേ നമ്മൾ പറഞ്ഞത്. ആർക്കെങ്കിലും എന്തെങ്കിലും ചോദ്യം ഉണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൈ ഉയർത്താം. അടുത്ത ആഴ്ച നമുക്ക് ബ്രേക്ക്ഔട്ട് റൂം ഒക്കെ നോക്കാം. ഈ ആഴ്ച ലേറ്റ് ആയി പോയി. ശരിക്കും 1 മണിക്കൂറല്ല, 1.5 മണിക്കൂർ എടുക്കും ക്ലാസ്. ഭക്തി വൈഭവ് സെഷൻ അങ്ങനെയാണ്. 9:30 വരെയൊക്കെ ആവും സാധാരണ. ഓക്കെ, ആർക്കെ എന്തെങ്കിലും ചോദ്യം ഉണ്ടോ? ഹരേ കൃഷ്ണ. അല്ലെങ്കിൽ നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. അടുത്ത ആഴ്ച വൃന്ദാവനത്തിലാണ് ഉണ്ടാവുക. ക്ലാസ് ഉണ്ടാവില്ല 26-ന്. ഇവിടെ എത്ര പേര് വരുന്നുണ്ട് ഈ ക്ലാസ്സിൽ? എത്ര പേര് വൃന്ദാവനത്തിൽ വരുന്നുണ്ട് അടുത്ത ആഴ്ച? ഈ ആഴ്ചയിലെ ട്രാവൽ ചെയ്യണം. ചില ആള് യാത്രയിലാന്ന് തോന്നുന്നു. ചില പേര് യാത്രയിലായിരിക്കും. ആരുമില്ലേ? വനിത മാതാജി, ഉഷ കുമാരി മാതാജി. മറ്റുള്ളവർക്ക് എന്ത് പറ്റി? വൃന്ദാവനത്തിൽ പോയ ആൾക്കാരെ പോയാലും പിന്നെയും പോണം എന്നാ
പറ്റുന്നത്ര ഇങ്ങനെ ഭക്തന്മാരുടെ കൂടെ പോകുമ്പോൾ വേറെ തന്നെ ഒരു അനുഗ്രഹമാണ്. സാഹചര്യം അങ്ങനെ ഇല്ലെങ്കിൽ നമുക്ക് എന്തായാലും അടുത്ത പ്രാവശ്യം നോക്കാം. ഹരേ കൃഷ്ണ. ഇത്ര പേര് വരുന്നുണ്ട് അല്ലെ, 3-4 പിള്ളേരുണ്ട്. ഹരേ കൃഷ്ണ. ഓക്കെ, ഇനി ആർക്കെങ്കിലും ആർക്കും എന്തെങ്കിലും ചോദ്യം ഇല്ലെങ്കിൽ നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. ആഞ്ചകൽപതരൂപശ്ച കൃപാസിന്ധുഭ്യശ്ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. വൈഷ്ണവ की जय, श्रील प्रभुपाद की जय. हरे कृष्णा. हरे कृष्ण माताजी. हरे कृष्ण. മാതാജി ധന്യവാദം. മാതാജി.